सरस्वती देवी गौरवाणी प्रचारिणी निर्विशेष शून्यवादी पाश्चात्य देशधारिणी जय श्री कृष्णा चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद हरे कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे हरे. गुरुवे गौरचंद्राय राधिकाय तदालये कृष्णाय कृष्ण भक्ताय तद्भक्ताय नमः. प्रभुपाद जय गुरु महाराज की जय. निताय गौर प्रेमानंदे हरे हरे कृष्ण. मदेक बंधु मत्संगिन मद्गुरु मन्महादना मन्निष्ठारक मद्भाग्य मदानंदा नमोस्तुते. ग्रंथराय श्रीमद् भागवतम की जय. श्रीमद् भागवतम सप्तम स्कंदम അഞ്ചാം അധ്യായം ശ്ലോകം 25. ഇരുപത്തിയഞ്ചാമത്തെ ശ്ലോകം. 23, 24 നവവിധ ഭക്തി അല്ലെ, 9 തരത്തിൽ ഭക്തി സേവനത്തെ കുറിച്ച് പ്രഹ്ലാദ് മഹാരാജാവ് പറയുന്നതാണ് അല്ലെ. മഹാരാജി കാണാല്ലേ, സ്ക്രീൻ കാണാല്ലോ അല്ലെ? കാണാം പ്രജി, ഹരീഷ്ണ കാണാം. ഹിരണ്യകശിപു എന്താണ് പറയുന്നത് നമുക്ക് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. നിശമ്യതസുതവജോ ഹിരണ്യകശിപുസ്തദാ ഗുരുപുത്രമുവാചേതം യുഷാ പ്രസ്ഫുരിതാദരഃ. നിശമ്യതസുതവജോ ഹിരണ്യകശിപുസ്തദാ ഗുരുപുത്രമുവാചേതം യുഷാ പ്രസ്ഫുരിതാദരഃ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിശമ്യതേതസുതവജോ ഹിരണ്യകശിപുസ്തദാ ഗുരുപുത്രമുവാചേതം യുഷാ പ്രസ്ഫുരിതാദരഃ. നിശമ്യതസുതവജോ ഹിരണ്യകശിപുസ്തദാ ഗുരുപുത്രമുവാചേതം യുഷാ പ്രസ്ഫുരിതാദരഃ. अंबिका श्रीदेवदास माता जी चलिए. हरे कृष्ण. हरे कृष्ण प्रभु जी. ओम नमो भगवते वासुदेवाय. निशम्यैतत्सुतवचो हिरण्यकशिपुस्तदा गुरुपुत्रमुवाचेदं युषा प्रस्फुरिताधरः. हरे कृष्ण प्रभु जी. हरे कृष्ण. मालती श्याम देवदास माता जी. हरे कृष्ण माता जी. हरे कृष्ण प्रभु जी. ओम नमो भगवते वासुदेवाय. निशम्येदत्सुतवचो हिरण्यकशिपुस्तदा गुरुपुत्रमुवाचेदं युषा प्रस्फुरिताधरा. हरे कृष्ण प्रभु जी. हरे कृष्ण. रामेंद्र प्रभु. हरे कृष्ण प्रभु जी. हरे कृष्ण प्रभु जी. ओम नमो भगवते वासुदेवाय.
നിശമ്യതസുതവചോ ഹിരണ്യകശിപുസ്തദാ ഗുരുപുത്രമുവാചേദം രുഷാ പുരിദാധരഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. വിജയനാണ് മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിശമ്യതസുതവചോ ഹിരണ്യകശിപുസ്തദാ ഗുരുപുത്രമുവാചേദം വൃഷാ പ്രസ്ഫുരിതാദരഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. നിശമ്യ തത്സുതവജോ ഹിരണ്യകശിപുസ്തദാ ഗുരുപുത്രമുവാചേദം രൂക്ഷാ പ്രസ്ഫുരിതാദരഃ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. ഹരേ കൃഷ്ണ. രാജമാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. നിശമ്യൈതത് സുതവജോ ഹിരണ്യകശിപുസ്തദാ ഗുരുപുത്രമുവാചേദം രുഷാ പ്രസ്ഫുരിതാധരാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സീതാരാമനാണ് മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. നിശമ്യൈതത് സുതവചോ ഹിരണ്യകശിപുസ്തദാ ഗുരുപുത്രമുവാചേദം രുഷാ പ്രസ്ഫുരിതാദരഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ബലമാതാജി ചൊല്ലിക്കൊള്ളു. പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. നിശമ്യതസുതവചോ ഹിരണ്യകശിപുസ്തദാ ഗുരുപുത്രമുവാചേദം വൃഷാ പ്രസ്ഫുരിതാദരഃ. ഹരേ കൃഷ്ണ. ശാരദാ ശുഭസനദാസ് മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലി. ഓം നമോ ഭഗവതേ വാസുദേവായ. നിശമ്യേതസുതവാചോ ഹിരണ്യകശിപുസ്തദാ ഗുരുപുത്രം ഉവാചേദം ഋഷാ പ്രസ്ഫുരിതാദരഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തങ്കമണി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലി. ഓം നമോ ഭഗവതേ വാസുദേവായ. നിശമ്യൈതത് സുതവചോ ഹിരണ്യകശിപുസ്തദാ ഗുരുപുത്രമുവാചേദം വൃഷാ പ്രസ്ഫുരിതാദരാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭാരതേ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. നിശമ്യൈതത്സുതവചോ ഹിരണ്യകശിപുസ്തദാ ഗുരുപുത്രമുവാചേദം തൃഷാ പ്രസ്ഫുരിതാധരഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, മറ്റുള്ളവർക്ക് അടുത്ത് വരുന്ന ശ്രമിക്കണം. ചെറിയൊരു വിവർത്തനം മാത്രമേ ഉള്ളൂ ഈ ശ്ലോകത്തിന്. സ്വപുത്രൻ പ്രഹ്ലാദന്റെ മുഖത്ത് നിന്നും ഭക്തിത സേവനത്തിന്റെ ആ വചനങ്ങൾ ശ്രവിച്ച ഹിരണ്യകശിപു അത്യന്തം ക്രുദ്ധനായി കോപത്താൽ ചുണ്ടുകൾ വിറച്ച് ഗുരുപുത്രൻ ശണ്ഡനോട് ഇങ്ങനെ പറഞ്ഞു. 26ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ബ്രഹ്മബന്ധോ കിമേ ദത്തേ വിവശം ശ്രയദാ സദാ അസാരം ഗ്രാഹിതോ ബാലോ മാമനാധൃത്യ ദുർമദേ. ബ്രഹ്മബന്ധോ കിമേ തത്തേ വിപശ്യം ശ്രേയദാ സദഃ അസാരം ഗ്രാഹിതോ ബാലോ മാമനാധൃത്യ ദുർമദേ. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊടുക്കണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ബ്രഹ്മബന്ധോ കിമേതത്തെ വിവക്ഷം സയദാ സദാ അസാരം ഗ്രാഹിതോ ബാലോ മമാനാധൃത്യ ദുർമദേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രസന്നകുമാരി മാതാജി ചൊല്ലിക്കൊടുക്കണം. ഹരേ കൃഷ്ണ പ്രഭുജി. ഓ നമോ ഭഗവതേ വാസുദേവായ. ബ്രഹ്മബന്ധോ കിമേ തത്തേ വിപക്ഷം ശ്രേയദാ സദാ അസാരം ഗ്രാഹിതോ ബാലോ മാമനാധൃത്യ ദുർമദേ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. ഹരേ കൃഷ്ണ. ശാരദജി മാതാജി ചൊല്ലിക്കൊടുക്കണം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ബ്രഹ്മബന്ധോ കിമേ ദത്തേ വിപക്ഷം ശ്രയതാ സദാ അസാരം ഗ്രാഹിതോ ബാലോ മാമനാദൃത്യ ദുർമതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വസന്ത മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ബ്രഹ്മബന്ധോ കിമേ ദത്തേ വിപക്ഷം ശ്രയതാ സദാ അസാരം ഗ്രാഹിതോ ബാലോ മാമനാദൃത്യ ദുർമതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സ്വർണ്ണപ്രഭ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ബ്രഹ്മബന്ധോ കിമേ ദത്തേ വിപക്ഷം ശ്രയതാ സദാ അസാരം ഗ്രാഹിതോ ബാലോ മാം അനാദൃത്യ ദുർമതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രത്ന ശശിധരൻ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ഓം നമോ ഭഗവതേ വാസുദേവായ. ബ്രഹ്മബന്ധോ കിമേ തത്തേ വിപക്ഷം ശ്രയതാ സദാ അസാരം ഗ്രാഹിതോ ബാലോ മാമനാദൃത്യ ദുർമതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. താനപ്രതി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ബ്രഹ്മബന്ധോ കിമേ തത്തേ വിപക്ഷം ശ്രയതാ സദാ അസാരം ഗ്രാഹിതോ ബാലോ മാമനാദൃത്യ ദുർമതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ബ്രഹ്മബന്ധോ കിമേ തത്തേ വിപക്ഷം ശ്രേതാ സദാ അസാരം ഗ്രാഹിതോ ബാലോ മാമനാദൃത്യ ദുർമതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ലളിതമംഗളദേവി ദസ്മാദേവി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭു പ്രണാം പ്രഭു. ഓം നമോ ഭഗവതേ വാസുദേവായ. ബ്രഹ്മബന്ധോ കിമേ തത്തേ വിപക്ഷം ശ്രയതാ സദാ അസാരം ഗ്രാഹിതോ ബാലോ മാമാനാദൃത്യ ദുർമതേ. ഹരേ കൃഷ്ണ. താങ്ക് യു പ്രഭു. ഹരേ കൃഷ്ണ. ശാന്തി പദ്ധതി ദസ്മാദേവി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാം പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ബ്രഹ്മബന്ധോ കിമേ ദത്തേ വിപക്ഷം ശ്രേതാ സദാ ആസരം ഗ്രാഹിതോ ബാലോ മാമാനാദത്യ ദുർമതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സല ഗോപരൻ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ബ്രഹ്മബന്ധോ ഹിമേ ദത്തേ വിപക്ഷം ശ്രയതാ സദാ അസാരം ഗ്രാഹിതോ ബാലോ മാമനോദൃത്യ ദുർമതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഗീതാശ്രീ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ബ്രഹ്മബന്ധോ കിമേ ദത്തേ വിപക്ഷം ശ്രേതാ സദാ അസാരം ഗ്രാഹിതോ ബാലോ മാമനാദൃത്യ ദുർമതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭാപ്രതി മാതാജി. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. ബ്രഹ്മബന്ധോ കിമേ തത്തേ വിപക്ഷം ശ്രയതാ സദാ അസാരം ഗ്രാഹിതോ ബാലോ മാമനാദൃത്യ ദുർമതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മഹിമ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ബ്രഹ്മബന്ധോ കിമേ ദത്തേ വിപക്ഷം ശ്രയതാ സദാ അസാരം ഗ്രാഹിതോ ബാലോ മാമനാദൃത്യ ദുർമതേ. കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാ ടി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പ്രണാമം പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ബ്രഹ്മബന്ധോ കിമേ ദത്തേ വിപക്ഷം ശ്രയതാ സദാ അസാരം ഗ്രാഹിതോ ബാലോ മമാനാദൃത്യ ദുർമതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ.
ചേച്ചി മാത്രം ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ബ്രഹ്മബന്ധോ കിമേതത്തേ വിവക്ഷം ശ്രയതാ സദാ അസാരം ഗ്രാഹിതോ ബാലോ മാമനാദൃത്യ ദുർമതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, നമുക്ക് എന്തുകൊണ്ട് ഹേ അയോഗ്യനും ദുർമതിയുമായ ബ്രാഹ്മണപുത്ര, നീ എന്റെ ആജ്ഞ നിഷേധിച്ച് എന്റെ ശത്രുപക്ഷത്തിന്റെ ശരണം സ്വീകരിക്കും. നീ ഈ പാവം കുട്ടിയെ ഭക്തിയുത സേവനം പഠിപ്പിച്ചിരിക്കുന്നു. എന്ത് അവിവേകമാണിത്. ഭാവാർത്ഥം ഭക്തിതാണ് സാംസ്കൃതം. ഈ ശ്ലോകത്തിലെ കഴമ്പില്ലാത എന്ന അർത്ഥം വരുന്ന അസാരം എന്ന വാക്ക് അർത്ഥവത്താണ്. ഒരു അസുരനെ സംബന്ധിച്ച് ഭക്തിയുത സേവനം കഴമ്പില്ലാത്ത അവിവേകമാണ്. പക്ഷേ ഒരു ഭക്തന് ഭക്തിയുത സേവനം മാത്രമാണ് ജീവിതത്തിൽ കഴമ്പുള്ള കാര്യം. ഹിരണ്യകശിപുവിന് ജീവിതത്തിന്റെ സാരമായ ഭക്തിയുത സേവനത്തിൽ താല്പര്യമില്ലാത്തതിനാൽ അദ്ദേഹം പ്രഹ്ലാദന്റെ ഗുരുക്കന്മാരെ പരുഷ വാക്കുകളാൽ ശാസിച്ചു. പ്രഭുപാദക്ക് ജയ്. 27ാം ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. സന്ധിഹേ സാധവോ ലോകി ദുർമൈത്രാശ്ച വിഷ്ണവേ വിഷ്ണഹേ സോറി സന്ധിഹേ സാധവോ ലോകി ദുർമൈത്രാശ്ച തേഷാമുത്യേദകം കാലേ രോഗപാതകിനാമിവ. സന്ധ്യ സാധവോ ലോകേ ദുർമൈത്യാസ്തത്മവേശിനഃ തേഷാം മുദേത്യകം കാലേ രോഗപാതകിനാമിവ. പാപകരമായ ജീവിതം നയിക്കുന്നവർക്ക് നിശ്ചിത കാലത്തിനുള്ളിൽ പലതരം രോഗങ്ങൾ ഉണ്ടാവുന്നു. അതുപോലെ ഈ ലോകത്തിൽ തെറ്റായ വേഷം ധരിച്ച ചതിയന്മാരായ ധാരാളം സുഹൃത്തുക്കളുണ്ട്. പക്ഷെ തെറ്റായ പെരുമാറ്റം മൂലം അവസാനം അവരുടെ യഥാർത്ഥ ശത്രുത പുറത്താകും. ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിച്ചു. ഹിരണ്യകശിപു തന്റെ പുത്രൻ പ്രഹ്ലാദന്റെ വിദ്യാഭ്യാസത്തെ കുറിച്ചുള്ള ഉത്കണ്ഠയാൽ വളരെയധികം അസംതൃപ്തനായി. പ്രഹ്ലാദൻ ഭക്തിയുത സേവനത്തെ കുറിച്ച് ഉപദേശിച്ചു തുടങ്ങിയപ്പോഴേ ഹിരണ്യകശിപു തന്റെ ഗുരുക്കന്മാരെ മിത്രങ്ങളുടെ വേഷമണിഞ്ഞ ശത്രുക്കളായി കണ്ടു. ഈ ശ്ലോകത്തിലെ രോഗങ്ങളെ പരാമർശിക്കുന്ന രോഗപാതകിനാം ഇവ എന്നീ വാക്കുകൾ ജീവിതത്തിലെ ഏറ്റവും പാപകരവും ദുരിതപൂർണവുമായ അവസ്ഥയെ ധരിപ്പിക്കുന്നു. ജന്മ മൃത്യു ജര വ്യാധി. ശരീരത്തിന് രോഗം ബാധിക്കുന്ന ഒരു വ്യക്തിയുടെ പാപജീവിതത്തിന്റെ ലക്ഷണമാണ്. സ്മൃതിശാസ്ത്രങ്ങൾ ഇങ്ങനെ പറയുന്നു: ബ്രഹ്മഹ ക്ഷയരോഗി സ്യാത് സുരാപാ ശവാന്തകഃ സ്വർണഹാരീതു പുനഗി ദുശർമ്മ ഗുരു തൽപകഃ. ബ്രാഹ്മണരുടെ ഘാതകർക്ക് പിന്നീട് ക്ഷയരോഗം ബാധിക്കും. മദ്യപാനിക്ക് ദന്തങ്ങളില്ലാതാകും. സ്വർണം മോഷ്ടിക്കുന്നവർക്ക് കുഴിനഖമുണ്ടാകും. മേലധികാരിയുടെ പത്നിയുമായി അവിഹിത ബന്ധം പുലർത്തുന്നവന് കുഷ്ഠവും അതുപോലുള്ള ചർമ്മരോഗങ്ങളും ബാധിക്കും. പ്രഭുപാദിച്ച 28ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഗുരുപുത്ര ഉവാച. ന മത്പ്രണീതം ന പരപ്രണീതം സുതോ വദത്വേഷ തവേന്ദ്രശത്രോ നൈസർഗികീയം മതിരസ്യ രാജൻ നിയശമന്യം കദദാസ്മമാനഃ. ശ്രീ ഗുരുപുത്ര ഉവാച. ന മത്പ്രണീതം ന പരപ്രണീതം സുതോ വദത്യേഷ തവേന്ദ്രശത്രോ നൈസർഗികീയം മതിരസ്യ രാജൻ നിയശമന്യം കദദാസ്മമാനഃ. ഗുരുപുത്രൻ പറഞ്ഞു: അല്ലയോ രാജാവേ,
ദേവേന്ദ്രന്റെ ശത്രുവേ, അങ്ങയുടെ പുത്രൻ പ്രഹ്ലാദൻ പറഞ്ഞതൊന്നും ഞാനോ മറ്റാരെങ്കിലുമോ അവനെ പഠിപ്പിച്ചതല്ല. നൈസർഗികമായ ഭക്തി അവനിൽ വികസിച്ചതാണ്. അതിനാൽ അങ്ങയുടെ കോപം ഉപേക്ഷിക്കുകയും അനാവശ്യമായി ഞങ്ങളെ കുറ്റപ്പെടുത്താതിരിക്കുകയും ചെയ്യുക. ഒരു ബ്രാഹ്മണനെ ഈ രീതിയിൽ അപമാനിക്കുന്നത് നന്നല്ല. 29ാമത്തെ ശ്ലോകം. നാരദ ഉവാച ശ്രീനാരദ ഉവാച ഗുരുനൈവം പ്രതിപ്രോക്ത ഭൂയ അഹാസുരസുതം നചേത് ഗുരുമുഖീയം തേ കുതോ അഭദ്രാ സതിമതി. ശ്രീനാരദ ഉവാച ഗുരുണൈവം പ്രതിപ്രോക്ത ഭൂയ ആഹാസുരസുതം നചേത് ഗുരുമുഖീയം തേ കുതോ അഭദ്രാ സതിമതി. നാരദമുനി തുടർന്നു. ഗുരുവിൽ നിന്നും ഈ മറുപടി ലഭിച്ചപ്പോൾ ഹിരണ്യകശിപു വീണ്ടും പുത്രൻ പ്രഹ്ലാദനെ സംബോധന ചെയ്തു. ഹിരണ്യകശിപു പറഞ്ഞു, അശുഭ, കുടുംബത്തിലെ ഏറ്റവും അധപ്പതിച്ചവനെ, നിനക്ക് ഈ വിദ്യ നിന്റെ ഗുരുക്കന്മാരിൽ നിന്ന് ലഭിച്ചതല്ലെങ്കിൽ വേറെ എവിടെ നിന്നാണ് കിട്ടിയത്? ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദ. ഭക്തിയുത സേവനം അഭദ്ര, അസതിയല്ല, ഭദ്രാസതി ആണെന്ന് ശ്രീ വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ വിശദീകരിക്കുന്നു. മറ്റു വാക്കുകളിൽ ഭക്തിയുത സേവനത്തിന്റെ അറിവ് അമംഗളകരമോ ശിഷ്ടാചാരങ്ങൾക്ക് വിരുദ്ധമോ അല്ല. ഭക്തിയുത സേവനം പഠിക്കേണ്ടത് എല്ലാവരുടെയും കടമയാണ്. അതുകൊണ്ട് പ്രഹ്ലാദന്റെ വിദ്യാഭ്യാസം സ്വാഭാവികവും പരിപൂർണവുമാണെന്ന് പിന്തുണയ്ക്കപ്പെട്ടു. 30ാമത്തെ ശ്ലോകം. പ്രഹ്ലാദ് മഹാരാജ് പറയുന്ന ഇതും വളരെ പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ പ്രഹ്ലാദ ഉവാച മതിർന കൃഷ്ണേ പരദസ്വദോ വാ മിതോ വിപത്യേത ഗൃഹഭ്രതാനാം അദാന്തഗോഭിർവിശദാം തമിശ്രം പുനഃ പുനഃചർവിത ചർവണാനാം. ശ്രീ പ്രഹ്ലാദ ഉവാച മതിർന കൃഷ്ണേ പരദസ്വദോ വാ മിതോ വിപത്യേത ഗൃഹഭ്രതാനാം അദാന്തഗോഭിർവിശദാം തമിശ്രം പുനഃ പുനഃചർവിത ചർവണാനാം. ഹരേ കൃഷ്ണ. നമുക്ക് എല്ലാവർക്കും ഒരു പ്രാവശ്യം ചൊല്ലാം. ശ്ലോകം വളരെ പ്രധാനപ്പെട്ട ശ്ലോകങ്ങളാണ്. പ്രഹ്ലാദ് മഹാരാജാവിന്റെ ഇനി അടുത്ത് വരുന്നുണ്ട്. അത് വളരെ നാമത്തിൽ വളരെ പ്രധാനപ്പെട്ട ഈ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ പ്രഹ്ലാദ ഉവാച മതിർന കൃഷ്ണേ പരദസ്വദോ വാ മിതോ വിപത്യേത ഗൃഹഭ്രതാനാം അദാന്തഗോഭിർവിശദാം തമിശ്രം പുനഃ പുനഃചർവിത ചർവണാനാം. ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ. പ്രഹ്ലാദ് മഹാരാജാവ് മറുപടി പറഞ്ഞു, അനിയന്ത്രങ്ങളായ ഇന്ദ്രിയങ്ങളാൽ ആളുകൾ ഭൗതിക ജീവിതത്തിൽ അത്യാസക്തരായി നരകീയ അവസ്ഥകളിലേക്ക് പുരോഗമിക്കുകയും ചവച്ചതു തന്നെ വീണ്ടും ചവക്കുകയും ചെയ്യുന്നു. കൃഷ്ണനോടുള്ള അവരുടെ ചായ്വ് സ്വന്തം പരിശ്രമത്താലോ അന്യരുടെ ഉപദേശങ്ങളാലോ
അതല്ലെങ്കിൽ രണ്ടും മൂലമോ ഉണർത്തപ്പെടുന്നില്ല. ഭാവാർത്ഥമേ ശ്രീ ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദയ്ക്ക് ജയ്. ഈ ശ്ലോകത്തിലെ മതിർന്ന കൃഷ്ണെ എന്ന ഈ വാക്കുകൾ കൃഷ്ണന് വേണ്ടി നിർവഹിക്കുന്ന ഭക്തിത സേവനത്തെ പരാമർശിക്കുന്നു. രാഷ്ട്രീയക്കാരെന്ന് പറയപ്പെടുന്നവരും വിദ്വത്വം തികഞ്ഞ പണ്ഡിതരും ദാർശനികരും ഭഗവത്ഗീതയ്ക്ക് അവരുടെ ഭൗതിക ലക്ഷ്യങ്ങൾക്ക് അനുയോജ്യമായ വിധം വളച്ചൊടിച്ച അർത്ഥങ്ങൾ ചമയ്ക്കാൻ ശ്രമിക്കുന്നു. പക്ഷെ കൃഷ്ണനെ കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ അവർക്കൊരു പ്രയോജനവും ഉണ്ടാക്കുന്നില്ല. അത്തരം രാഷ്ട്രീയക്കാരും ദാർശനികരും പണ്ഡിതരും ഭഗവത്ഗീതയെ ഭൗതിക കാര്യങ്ങളുടെ നീക്കുപോക്കുകൾക്കുള്ള വാഹനമാക്കാൻ താല്പര്യപ്പെടുന്നതിനാൽ അവർക്ക് കൃഷ്ണനെ കുറിച്ചുള്ള നിരന്തര ചിന്ത അഥവാ കൃഷ്ണാബോധം ഉണ്ടാവുക അസാധ്യമാണ്. മതിർന്ന കൃഷ്ണേ. ഭഗവത്ഗീത 18:55 പറഞ്ഞിട്ടുള്ളത് പോലെ ഭക്ത്യാമാം അഭിജാനാതി. ഭക്തിയുത സേവനത്തിലൂടെ മാത്രമേ ഒരാൾക്ക് കൃഷ്ണനെ യഥാർത്ഥമായി മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. പ്രഹസനക്കാരായ രാഷ്ട്രീയക്കാരും തത്വചിന്തകരും കൃഷ്ണൻ ഒരു കൽപ്പിത കഥാപാത്രമാണെന്ന് വിചാരിക്കുന്നു. ഭഗവത്ഗീതയിൽ ചിത്രീകരിച്ചിട്ടുള്ള കൃഷ്ണനിൽ നിന്നും വ്യത്യസ്തനാണ് തന്റെ കൃഷ്ണൻ എന്ന് രാഷ്ട്രീയക്കാരൻ പറയുന്നു. കൃഷ്ണനും രാമനും പരമോന്നതരാണെന്ന് കരുതുമ്പോഴും അവർ അരൂപരാണെന്ന് അത്തരക്കാർ ചിന്തിക്കുന്നു. കാരണം കൃഷ്ണന് സേവനം ചെയ്യേണ്ടതിനെ കുറിച്ച് അവർക്ക് യാതൊരു വിവരവുമില്ല. അപ്രകാരം പുനഃശർവിത ശർവണാനാം, ചവച്ചത് തന്നെ വീണ്ടും വീണ്ടും ചവയ്ക്കുക ആണ് അവന്റെ ഒരേ ഒരു വിനോദം. ശാരീരികേന്ദ്രിയങ്ങൾ കൊണ്ട് ഈ ഭൗതിക ലോകം ആസ്വദിക്കുക എന്നത് മാത്രമാണ് അത്തരം രാഷ്ട്രീയക്കാരുടെയും സർവകലാശാല പണ്ഡിതന്മാരുടെയും ലക്ഷ്യം. ഈ ലോകത്തിൽ ശരീരം കൊണ്ട് സുഖമായി ജീവിക്കണമെന്ന ലക്ഷ്യം മാത്രമുള്ള അത്തരം ഗൃഹവ്രതർക്ക് കൃഷ്ണനെ മനസ്സിലാക്കാൻ കഴിയില്ലെന്ന് ഇവിടെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. ഗൃഹവ്രത ശർവിത ശർവണാനാം എന്നീ വാക്കുകൾ സൂചിപ്പിക്കുന്നത് ഭൗതികവാദിയായ ഒരു വ്യക്തി വിവിധ രൂപങ്ങളിലുള്ള ശരീരങ്ങളിൽ ജന്മങ്ങൾ തോറും ഇന്ദ്രിയ സംതൃപ്തത്തിന് ശ്രമിക്കുമെങ്കിലും അവൻ ഇപ്പോഴും അസംതൃപ്തനാണ് എന്നാണ്. ഇത്തരം ആളുകൾ വ്യക്തിവാദം, ആ വാദം, ഈ വാദം എന്നിവകളുടെ എല്ലാം പേരിൽ എപ്പോഴും ഭൗതിക ജീവിതത്തിൽ ആസക്തരായി കഴിയുന്നു. ഭഗവത്ഗീത 2:44 പ്രസ്താവിച്ചിരിക്കുന്നത് പോലെ ഭോഗൈശ്വര്യ പ്രസക്താനാം തയാപഹൃതചേതസാം വ്യവസായാത്മിക ബുദ്ധി സമാധോ ന വിധീയതേ. ഭൗതിക ഐശ്വര്യത്തിലും സുഖാനുഭവങ്ങളിലും അത്യാസക്തരായവർക്കും ഇവകളാൽ പരിഭ്രാന്തരായവർക്കും ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ നടത്താൻ വേണ്ടുന്ന നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല. ഭൗതികാസനത്തിൽ ആസക്തരായവർക്ക് ഭഗവത് സേവനത്തിൽ മനസ്സുറപ്പിക്കുവാൻ കഴിയില്ല. അവർക്ക് ഭഗവാൻ കൃഷ്ണനെയും അദ്ദേഹത്തിന്റെ ഉപദേശമായ ഗീതയും മനസ്സിലാവുകയുമില്ല. അതാന്ത ഗോപിർ വിശദാം തമിശ്രം. അവരുടെ പാത വാസ്തവത്തിൽ നരകീയ ജീവിതത്തിലേക്ക് നയിക്കുന്നതാണ്. ഋഷഭദേവനാണ് സ്ഥിരീകരിച്ചിട്ടുള്ളത് പോലെ മഹസേവാം ദ്വാരമാഹുർ വിമുക്തേ. ഒരു ഭക്തനെ സേവിച്ച് കൃഷ്ണനെ മനസ്സിലാക്കാൻ ശ്രമിക്കണം. മഹത് എന്ന പദം ഒരു ഭക്തനെയാണ് പരാമർശിക്കുന്നത്. മഹാത്മാനസ്തു മാം പാർത്താ ദൈവീം പ്രകൃതിമാശ്രിതഃ വചന്ത്യനന്യ മനസ്സോ നാത്വാ ഭൂതാദിതം അവയം. അല്ലയോ പാർത്ത, വ്യാമോഹം ബാധിക്കാത്ത വിശുദ്ധ ആത്മാക്കൾ ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരാണ്. സർവഭൂതങ്ങൾക്കും ആദി കാരണവും അവ്യയനുമായ പരമപുരുഷനാണ് ഞാനെന്നറിഞ്ഞുകൊണ്ട് അവർ എപ്പോഴും ഭക്തിപൂർവം എന്റെ സേവനത്തിൽ മുഴുകുന്നു. ഭഗവത്ഗീത 9:13 പറയും. ഒരു മഹാത്മാവ് എന്നാൽ നിരന്തരം ദിവസം 24 മണിക്കൂറും ഭഗവത് സേവനത്തിൽ മുഴുകുന്നവനാണ്. തുടർന്നുള്ള ശ്ലോകങ്ങളിൽ വിവരിക്കുന്നത് പോലെ ഒരുവൻ ആ വിധത്തിലുള്ള ഒരു മഹാത്മാവുമായി ചേരാത്ത പക്ഷം അവന് കൃഷ്ണനെ മനസ്സിലാക്കാൻ കഴിയില്ല. പ്രഹ്ലാദന് ഈ കൃഷ്ണാബോധം എവിടെ നിന്ന് ലഭിച്ചതാണ് ഹിരണ്യകശിപുവിനെ അറിയേണ്ടിയിരുന്നത്. ആരവനെ അഭ്യസിപ്പിച്ചു? പ്രഹ്ലാദൻ പരിഹാസാത്മകമായി ഇങ്ങനെ മറുപടി പറഞ്ഞു: എന്റെ പ്രിയപ്പെട്ട പിതാവേ, അങ്ങേ പോലുള്ള വ്യക്തികൾക്ക് ഒരിക്കലും കൃഷ്ണനെ മനസ്സിലാവുകയില്ല. ഒരു മഹാത്മാവിനെ സേവിക്കുന്നതിലൂടെ മാത്രമേ ഒരാൾക്ക് കൃഷ്ണനെ മനസ്സിലാക്കാൻ കഴിയൂ. ഭൗതികാവസ്ഥകൾ ക്രമീകരിക്കുവാൻ ശ്രമിക്കുന്നവർ ചർവിത ചർവണം ചെയ്യുകയാണ്. ഭൗതികാവസ്ഥകൾ ക്രമപ്പെടുത്തുവാൻ ജനങ്ങൾ ജന്മം തോറും തലമുറകൾ തോറും പരിശ്രമിച്ച് പരാജയപ്പെടുന്നതിനാൽ ഭൗതികാവസ്ഥകൾ ചിട്ടപ്പെടുത്താൻ ആരാലും കഴിയില്ല.
ഒരുവൻ മഹാത്മാവിനാൽ ശരിയായി പരിശീലിപ്പിക്കപ്പെടാത്ത പക്ഷം കൃഷ്ണനെയും അദ്ദേഹത്തിന്റെ ഭക്തി സേവനവും ഗ്രഹിക്കുവാൻ സാധ്യതയില്ല. പ്രഭുപാദ് കീ ജയ്. അടുത്ത ശ്ലോകം അടുത്ത ക്ലാസ്സിൽ. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രേ നിഷ്ഠബ്ദായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യൈശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നാമിനി. നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ നമഃ. പ്രഭുപാദ് കി ജയ. ഗുരു മഹാരാജ് കി ജയ. നിതായ ഗൗര പ്രേമാനന്ദി. ഹരേ ഹരേ കൃഷ്ണ. നമ്മൾ ഇന്നലെ കുറച്ച് ഭാഗങ്ങൾ നോക്കാൻ ബാക്കിയുണ്ടായിരുന്നു അല്ലെ? ഇതൊക്കെ എടുത്തു കുറച്ച്. ഇപ്പോ ശ്രവണം കീർത്തനം പഠിച്ചു അല്ലെ? അതില് ഇപ്പൊ വിഗ്രഹാരാധനയെ കുറിച്ചിട്ടൊക്കെ അർച്ചനത്തെ കുറിച്ച് പറയുന്നത് നമ്മൾ പറഞ്ഞത് കൂടുതലും ക്ഷേത്രങ്ങളിലുള്ളതിനെ കുറിച്ചിട്ടാണ് ഇവിടെ വിശദീകരിക്കുന്നത്. ക്ഷേത്രങ്ങളിൽ പാലിക്കേണ്ട ആ ഒരു രീതിയെ കുറിച്ചിട്ട് മൂന്നാമതായിട്ട് സ്മരണത്തെ കുറിച്ചിട്ടായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സ്മരണത്തെ കുറിച്ച് പറയുമ്പോൾ പ്രഹ്ലാദ് മഹാരാജാവിനെ തന്നെയാണ് ഇവിടെ ഉദാഹരണമായിട്ട് പറയുന്നത്. രൂപഗോസ്വാമി ഭഗവാനെ കുറിച്ച് എപ്പോഴും സ്മരിച്ചുകൊണ്ടേയിരിക്കുവാൻ. ഇവിടെ പ്രഭുപാദരെ ഭഗവാനുമായുള്ള വ്യത്യസ്ത ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിൽ വിവിധ തരത്തിലുള്ള നാമാനുകീർത്തനങ്ങളും അപ്രകാരം വ്യത്യസ്ത ബന്ധങ്ങളുടെയും ആധ്യാത്മിക രസങ്ങളുടെയും അടിസ്ഥാനത്തിൽ 5 വിധത്തിലുള്ള അനുസ്മരണം ഉണ്ടെന്ന് പറഞ്ഞു. ഒന്നാമതായിട്ട് ഒന്ന് പ്രത്യേക ഭഗവാന്റെ രൂപം ആരാധിക്കുന്നതിൽ അന്വേഷണം നടത്തുക. 2 മനസ്സിനെ വിഷയത്തിൽ ഏകാഗ്രമാക്കുക. മറ്റെല്ലാ വിഷയങ്ങളുടെയും ചിന്തകളിൽ നിന്നും വികാരങ്ങളിൽ നിന്നും ഇച്ഛകളിൽ നിന്നും പിൻവലിക്കുകയും ചെയ്യുക. മൂന്നാമതായിട്ട് ഭഗവാന്റെ ഏതെങ്കിലും ഒരു രൂപത്തിൽ ഏകാഗ്രചിത്തനാവുക. 4മതായിട്ട് മനസ്സിനെ തുടർച്ചയായി ഭഗവത് രൂപത്തിൽ ഏകാഗ്രമാക്കുക. 5 ഒരു പ്രത്യേക രൂപത്തിൽ കേന്ദ്രീകരിക്കേണ്ട ഇഷ്ടത്തെ ഉണർത്തിയെടുക്കുക. ഭഗവാന്റെ പ്രത്യേക പരിസ്ഥിതിയുള്ള പ്രത്യേക ലീലകളിൽ മനസ്സ് കേന്ദ്രീകരിക്കുന്നതിൽ സ്മരണം എന്ന് വിളിക്കുന്നു. അതിനാൽ ഭഗവാനുമായുള്ള ഒരുവന്റെ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ 5 വിധത്തിലുള്ള സമാധി സാധ്യമാണ്. ശാന്തരസത്തിലുള്ള ഭക്തന്റെ സമാധിയെ മാനസിക ഏകാഗ്രത എന്നും പ്രത്യേകം വിളിക്കും. അതിനകത്ത് പറഞ്ഞു ഓരോ ആൾക്കാരും ഭഗവാന്റെ ഓരോ രൂപത്തെയാണ് കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്നത് അല്ലെ? അപ്പൊ അവർക്ക് ഏതാണോ ഇഷ്ടപ്പെട്ടുള്ള ആ രൂപം അത് എപ്പോഴും മനസ്സിലോർക്കുപോലെ. നേരത്തെ നമ്മൾ പഠിച്ചു ആ ഭീഷ്മപിതാമഹനെ കുറിച്ച് കിട്ടുന്നത്. ഭീഷ്മപിതാമഹൻ ഭഗവാന്റെ പാർത്ഥസാരഥി രൂപത്തെ ആണ് ഇഷ്ടം അല്ലെ? ആ രൂപം തന്നെ സ്മരിച്ചുകൊണ്ടേയിരുന്നു അല്ലെ? അവസാനം ആ ഭഗവാൻ ആ ഒരു പാർത്ഥസാരഥി രൂപത്തിലുള്ള ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു വൈകുണ്ഠത്തിലേക്ക് തിരിച്ചു പോയതായിട്ട്. അപ്പൊ അങ്ങനെ ഓരോരാൾക്കും ഓരോരോ രൂപത്തിലുള്ള ഭഗവാന്റെ അല്ലെ ഭഗവാന്റെ ആ മൂർത്തിയായിരിക്കും ഇഷ്ടം അല്ലെ? ഓരോ സ്ഥലങ്ങളിൽ ഓരോ സ്റ്റേറ്റിൽ പോയാലും ഓരോരോ രീതിയാണ് അല്ലെ?
നമ്മളിവിടെ കേരളത്തിലൊക്കെ വന്നാൽ ഗുരുവായൂരപ്പൻ അല്ലെ, ഇവിടെ കർണാടകയിൽ വന്നു കഴിഞ്ഞാൽ ഉടുപ്പി കൃഷ്ണൻ, തിരുപ്പതിയിൽ പോയാൽ ബാലാജി, ശ്രീരംഗത്ത് പോയാൽ രംഗനാഥൻ, തിരുവനന്തപുരത്തൊക്കെ പോയി അവിടെ അനന്തപത്മനാഭൻ അല്ലെ, പത്മനാഭസ്വാമി, അങ്ങനെ ഓരോരോ സ്ഥലങ്ങളിലെ ദ്വാരകയിൽ പോയാൽ ദ്വാരകാധീശൻ, പാണ്ഡുരംഗത്ത് പോയാൽ അല്ലെ വിട്ടല, പാണ്ഡുരംഗ വിട്ടല, അങ്ങനെ ഭഗവാനെ അനേകം മനോഹരമായിട്ടുള്ള രൂപങ്ങൾ. ഇപ്പൊ ഓരോരോ ഭക്തന്മാർക്കും ഓരോ രീതിയിലുള്ള ഭഗവാന്റെ രൂപത്തെ ആയിരിക്കും കൂടുതൽ ഇഷ്ടം. അപ്പൊ ആ രൂപത്തെ സ്മരിച്ചുകൊണ്ട് ഭഗവാന്റെ നാമം ജപിക്കുവാനായിട്ട് ആ ഒരു പെട്ടെന്ന് ഒരാളെ അങ്ങനെ മാറ്റാനായിട്ടൊന്നും സാധിക്കും. ശ്രീ ചൈതന്യ മഹാപ്രഭു തന്നെ മുരാരി ഗുപ്ത എന്ന് പറയുന്നത് ഹനുമാന്റെ തന്നെ അവതാരമാണ്. രാമചന്ദ്ര ഭഗവാന്റെ ലീലയില് ഹനുമാനായിട്ടുള്ള വ്യക്തിയാണ്. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലയിൽ മുരാരി ഗുപ്തയായിട്ട് വന്നു. അവിടെ മായാപൂരിൽ പോയി കഴിഞ്ഞാൽ അവിടെ ചൈതന്യ മഠത്തിന്റെ തൊട്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ മുരാരി ഗുപ്തയുടെ ആശ്രമം. മുരാരി ഗുപ്ത വൈദ്യരായിരുന്നു എന്നവർ അവിടെ ഇപ്പോഴും അവിടെ പോയാൽ കിണറിലെ തീർത്ഥം കുടിക്കും. ആ തീർത്ഥം കുടിച്ചാൽ എല്ലാ അസുഖങ്ങളും മാറുമെന്ന് പറഞ്ഞ തീർത്ഥം അത് ഔഷധ ഗുണമുള്ള തീർത്ഥമാണ്. അപ്പൊ ആ മുരാരി ഗുപ്ത എപ്പോഴും രാമചന്ദ്ര ഭഗവാനെ സ്മരിച്ച് രാമന്റെ നാമമായിരുന്നു ജപിച്ചു. ശ്രീ ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തോട് പറയും, എന്തുകൊണ്ടാണ് രാമന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുന്നത്? നിനക്ക് കൃഷ്ണന്റെ നാമം ജപിച്ചുകൂടെ, കൃഷ്ണനെ സ്മരിച്ചുകൂടെ എന്ന് ചോദിച്ചു. എന്നാൽ അദ്ദേഹം പറഞ്ഞു, എന്റെ മനസ്സിലെ ഹൃദയത്തിലും രാമൻ മാത്രമേ ഉള്ളൂ, എനിക്ക് അത് ഒരിക്കലും മാറ്റാനായിട്ട് സാധിക്കുന്നില്ല, രാമന്റെ നാമം മാത്രമേ എന്റെ നാവില് വരുന്നുള്ളൂ എന്ന് പറഞ്ഞു. അവസാനം ശ്രീ ചൈതന്യ മഹാപ്രഭു ശ്രീരാമചന്ദ്ര ഭഗവാനായിട്ട് അദ്ദേഹത്തിന് ദർശനം നൽകി. ഓരോരോ ആൾക്കാർക്കും അങ്ങനെ ഓരോ തരത്തിലാണ് ഭഗവാന്റെ ഓരോരോ പ്രത്യേക മൂർത്തിയോട് പ്രത്യേക രൂപത്തോട് താല്പര്യം ഉണ്ടാവും. അപ്പൊ ആ രൂപത്തിലുള്ള ഭഗവാനെ നമ്മൾ സ്മരിക്കും, ആ ഭഗവാന്റെ നാമം ജപിക്കുകയൊക്കെ ചെയ്യാനായിട്ട്. അപ്പൊ ഇതിന് ഉദാഹരണമായിട്ട് പറയുന്നത് എപ്പോഴും ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരുന്നത് പ്രഹ്ലാദ് മഹാരാജാവായിട്ടാണ് പറയുന്നത് അല്ലെ. പിന്നീട് പാദസേവനത്തെ കുറിച്ചിട്ട് പറയുന്നു. പാദസേവനം, ഭഗവാന്റെ പാദസേവനത്തിൽ എപ്പോഴും ഏർപ്പെട്ടിരിക്കുന്നത് ലക്ഷ്മി ദേവി അല്ലെ. ലക്ഷ്മി ദേവിയാണ് എപ്പോഴും ഭഗവാന്റെ പാദസേവനം അല്ലെ. പാദസേവനം ചെയ്തിട്ട് എവിടെയാണ് ലക്ഷ്മി ദേവിക്ക് സ്ഥാനം? ഭഗവാന്റെ ഹൃദയത്തിൽ അല്ലെ. തിരുപ്പതി ബാലാജിയുടെ ഒക്കെ ആ അഭിഷേകമൊക്കെ നടക്കുമ്പോൾ കണ്ടിട്ടുണ്ടാവും അവിടെ ലക്ഷ്മി ദേവി അല്ലെ. രണ്ട് സ്ഥലത്തും ഭഗവാന്റെ മാർഗത്തിൽ രണ്ട് സ്ഥലത്തും ലക്ഷ്മി ദേവിയുടെ മൂർത്തിയുണ്ട്. അതിനും എല്ലാം അഭിഷേകമൊക്കെ ചെയ്തായിരിക്കാം. ഇവിടെ ഭഗവാന്റെ ഹൃദയത്തിലാണ് ലക്ഷ്മി ദേവി ചെയ്യുന്നത്. പാദസേവനം എന്നാൽ ഭഗവാന്റെ ഹൃദയത്തിലാണ്. ഇപ്പൊ എന്താ പറയാ, ഏറ്റവും ഭഗവാന് ഏറ്റവും ഇഷ്ടമുള്ള സേവനം എന്താണ്? അതാണ് ലക്ഷ്മി ദേവി ചെയ്തു. സീനിയർ ആയിട്ടുള്ള വൈഷ്ണവര് പറയുന്നു, നമുക്ക് എന്താണോ ഇഷ്ടം എന്ന് വിചാരിച്ചിട്ടുള്ള സേവനങ്ങളല്ല നമ്മൾ ചെയ്യേണ്ടത്. എനിക്ക് ഈ സേവനം ചെയ്യാൻ ഇഷ്ടമാണ്, എനിക്ക് ആ സേവനം ചെയ്യാൻ ഇഷ്ടമാണ്, അതുകൊണ്ട് അത് ചെയ്യുന്നതല്ല. ഭഗവാൻ നമ്മൾ എന്ത് സേവനം ചെയ്താലാണോ ഭഗവാൻ ഇഷ്ടമാവുക, അങ്ങനെയുള്ള സേവനങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. കാരണം എനിക്ക് ഇന്ന സേവനം ചെയ്യാനാണ് ഇഷ്ടം, അതുകൊണ്ട് ഞാൻ ആ സേവനം മാത്രമേ ചെയ്യൂ എന്നല്ല. എന്ത് സേവനങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഭഗവാൻ ഇഷ്ടമാകും, അങ്ങനെയുള്ള സേവനങ്ങള് നമ്മൾ ചെയ്യണം. ലക്ഷ്മി ദേവി എപ്പോഴും ഭഗവാന്റെ പാദസേവനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ലക്ഷ്മി ദേവിക്ക് ഭഗവാന്റെ ഹൃദയത്തിലാണ് സ്ഥാനം. അതാണ് ഭൃഗു മഹർഷി ചവിട്ടിയപ്പോൾ ഭഗവാൻ ഭൃഗുവിന്റെ കാല് വേദനിച്ചു എന്ന് ചോദിച്ചപ്പോൾ ലക്ഷ്മി ദേവി അവിടുന്ന് എഴുന്നേറ്റ് പോയി. അപ്പൊ പാദസേവനത്തെ കുറിച്ച് പ്രഭുപാദർ പറയുന്നു, ഭഗവാന്റെ ദിവ്യധാമുകളൊക്കെ
സന്ദർശിക്കുക, അവിടെ ഒക്കെ പരിക്രമം ചെയ്യുക. പ്രത്യേകിച്ചും വൃന്ദാവനം പോലുള്ള ആ ഭഗവാന്റെ പുണ്യധാമുകളൊക്കെ ഇത് പാദസേവനം തന്നെയാണെന്ന് പറയും. ഗുരുവന്റെ അഭിരുചിക്കും ശക്തിക്കും അനുസരിച്ച് ശ്രവണം, കീർത്തന, സ്മരണം എന്നിവയെ പിന്തുടരുന്നതാണ് പാദസേവനം. ഗുരുവൻ ഭഗവാന്റെ പാദപങ്കജങ്ങളെ കുറിച്ച് നിരന്തരം ചിന്തിക്കുമ്പോൾ സ്മരണം പൂർണ്ണതയിലെത്തും. ഭഗവാന്റെ പാദപങ്കജങ്ങളെ കുറിച്ച് തീവ്രമായി ചിന്തിക്കുവാനുള്ള അഭിനിവേശത്തെ പാദസേവനം എന്ന് വിളിക്കുന്നു. കാരണം ഭഗവാന്റെ പാദങ്ങൾ തന്നെ ചിന്തിച്ചുകൊണ്ട് ഇരിക്കുന്നത്. നമ്മൾ ഭഗവാന്റെ നാമം ജപിക്കുമ്പോൾ ഈ ഒരു ഭക്തിത സേവനങ്ങൾ ഇപ്പം പറഞ്ഞിട്ടുള്ള അല്ലെ, ആദ്യം പറഞ്ഞിട്ടുള്ള ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം. പറഞ്ഞു പാദസേവനം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ലക്ഷ്മി ദേവി ചെയ്യുന്ന പോലെ നമുക്ക് ഭഗവാന്റെ പാദസേവനം ചെയ്യാൻ സാധിക്കില്ല. എന്നാൽ നമുക്ക് എന്താ ചെയ്യാം? ഭഗവാന്റെ ആ തൃപ്പാദങ്ങൾ എപ്പോഴും സ്മരിക്കാം. ഭഗവാനെ ആ തൃപ്പാദങ്ങൾ എപ്പോഴും നമുക്ക് കണ്ടുകൊണ്ടേയിരിക്കാം. അല്ലെ, നമ്മുടെ ഫോട്ടമായാലും അമൂർത്തിയായാലും ഒക്കെ ആ ഭഗവാന്റെ തൃപ്പാദത്തിൽ തുളസിയൊക്കെ വെച്ചിട്ട് ചന്ദനം പുരട്ടിയിട്ട് തുളസിയൊക്കെ വെച്ചു കൊടുക്കുക. അത് ഭഗവാൻ വളരെ ഇഷ്ടപ്പെട്ടിട്ടുള്ളതാണ്. അപ്പൊ നമ്മൾ ഭഗവാന്റെ തിരുനാമം ജപിക്കുമ്പോൾ എന്തായി? ഹരേ കൃഷ്ണ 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 ഹരേ ഹരി ഹരേ രാമ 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 ജപിക്കുമ്പോൾ എന്തായി? കീർത്തനം. ഭഗവാന്റെ നാമം ജപിക്കുന്നത്, ഭഗവാന്റെ ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുന്നത്, ഭഗവാനെ കുറിച്ച് പ്രഭാഷിക്കുന്നത് ഒക്കെ കീർത്തനത്തിൽ പെടുന്നതാണ്. ഭഗവാന്റെ നാമം ജപിക്കുന്നത് കീർത്തനം തന്നെയാണ്. അത് ശ്രവിക്കുന്നത്, ശ്രവണം. നമ്മൾ കേൾക്കുക, ഉച്ചത്തിൽ ജപിക്കുക, നമ്മൾ കേൾക്കുക. അതേസമയം നമ്മൾ ഭഗവാന്റെ ആ പൂജാ റൂമിലോ ഭഗവാന്റെ ആ ഫോട്ടോയുടെ മുന്നിലോ ഒക്കെ ഇരുന്ന് ജപിക്കുകയാണെങ്കിൽ എന്താണ്? ഭഗവാനെ നമുക്ക് സ്മരിക്കാനും സാധിക്കും. അല്ലെ, നമ്മുടെ മനസ്സ് വേറെ ഇടയും പോകില്ല, അതിൽ തന്നെ അതുപോലെ തന്നെ പറഞ്ഞു പാദസേവനം, ഭഗവാന്റെ ആ തൃപ്പാദങ്ങള് എപ്പോഴും സ്മരിച്ചു കൊണ്ടിരിക്കുവാനായി, അത് എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുവാൻ, ഓർത്തുകൊണ്ടേയിരിക്കുവാൻ, അതും പാദസേവനത്തിൽ വരുന്നതാണെന്ന് പറയും. ഒരുവൻ പാദസേവനത്തെ ഇടവിടാതെ മുറുകെ പിടിക്കുമ്പോൾ ഭഗവാന്റെ രൂപദർശനം, രൂപസ്പർശനം, ഭഗവാന്റെ രൂപത്തെ അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ പ്രദക്ഷിണം വയ്ക്കൽ, ഭഗവത് രൂപദർശനത്തിനായി ജഗന്നാഥപുരി, ദ്വാരക, മധുര തുടങ്ങിയ സ്ഥലങ്ങളുടെ സന്ദർശനം, ഗംഗയിലോ യമുനയിലോ സ്നാനം തുടങ്ങിയ മറ്റു പ്രക്രിയകളും ക്രമേണ ഈ പ്രക്രിയയിൽ പെടുന്നു. ഗംഗയിൽ സ്നാനം ചെയ്യുന്നതും ഒരു പരിശുദ്ധ വൈഷ്ണവനെ സേവിക്കുന്നതും തദീയ ഉപാസനം എന്നറിയപ്പെടുന്നു. ഇതും പാദസേവനത്തിൽ പെടുന്നു. തദീയ എന്ന വാക്കിന്റെ അർത്ഥം ഭഗവാനുമായി ബന്ധപ്പെട്ട എന്നാണ്. വൈഷ്ണവരെയും തുളസിയെയും ഗംഗയെയും യമുനയെയും സേവിക്കുന്നതും പാദസേവനമാണ്. പാദസേവനത്തിന്റെ ഈ പ്രക്രിയകളെല്ലാം ആധ്യാത്മിക ജീവിതത്തിൽ വളരെ പെട്ടെന്ന് ഉന്നതി പ്രാപിക്കുവാൻ സഹായകമാണ്. ഇപ്പൊ ഗംഗ എവിടുന്നാണ് വരുന്നത്? ഭഗവാന്റെ പാദത്തിൽ നിന്നാണ് വരുന്നത്. അല്ലെ, ഗംഗയെ സേവിക്കുന്നതും പാദസേവനമാണെന്ന്. അതേപോലെ തന്നെ ഭഗവാന് പ്രിയപ്പെട്ടവരാണ് ഭഗവാന്റെ ആ പാദങ്ങളിൽ ശരണം പ്രാപിച്ചിട്ടുള്ള ആ ഭഗവാന്റെ ശുദ്ധഭക്തന്മാര്, വൈഷ്ണവത്തെ, അവർക്ക് സേവനം ചെയ്യുന്നതും പാദസേവനത്തിൽ വരുന്നു. അതുപോലെ തന്നെ തുളസിമാറാൻ അല്ലെ, എപ്പോഴും ഭഗവാന്റെ പാദത്തിലാണ് സ്ഥാനം. അല്ലെ, ഗോപികമാർ പോലും ഭഗവാനെ അന്വേഷിച്ച് കാണാതപ്പോൾ തുളസിമാറാണിയോടാണ് ചോദിച്ചത്, കച്ചി തുളസി കല്യാണി ഗോവിന്ദ ചരണപ്രിയെ എന്ന് പറഞ്ഞു. കാരണം നിന്നെ വിട്ടിട്ട് ഭഗവാൻ എവിടെയും പോയില്ല, നീ എപ്പോഴും ഭഗവാന്റെ പാദത്തിലാണ്. അപ്പൊ നിനക്കറിയാം ഭഗവാൻ എവിടെയാണ് പോയത്, നീ പറഞ്ഞു തരും, നീയും ഞങ്ങളെ പോലെ ഒരു സ്ത്രീയെ ലഭിച്ചു. അപ്പോ ആ തുളസിമാറാണി അല്ലെ, അതും തുളസിമാറാണിക്ക് സേവനങ്ങൾ ചെയ്യുന്നതും പാദസേവനത്തിൽ വരുന്നതാണെന്ന് പ്രഭാതികൾ പറയുന്നു. അതുപോലെ തന്നെ ഗംഗയ്ക്കും യമുനയ്ക്കൊക്കെ പൂജകൾ ചെയ്യുന്നത്, സേവനങ്ങൾ ചെയ്യുന്നത്, ഇതൊക്കെ പാദസേവനത്തിൽ വരുന്നതാണ്. പിന്നീട് അർച്ചനത്തെ കുറിച്ചിട്ടാണ് പറയുന്നത്. അർച്ചനത്തെ കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് പ്രഭുപാദരുടെ വിവരിച്ചിട്ടുണ്ട്. അത് ഒരു 32 അപരാധങ്ങളെ കുറിച്ചിട്ടും വീണ്ടും ഒരു 32 അപരാധങ്ങളെ കുറിച്ചിട്ടൊക്കെ പറയുന്നു. നേരത്തെ ഭക്തിരസാമൻ സിന്ധുവിനെ പഠിച്ചിട്ടുണ്ട്. വിഗ്രഹാരാധന ചെയ്യുമ്പോഴുള്ള അപരാധങ്ങൾ പ്രത്യേകിച്ചും പരാമർശിക്കുന്നത് ക്ഷേത്രത്തിൽ ചെയ്യുന്ന വിഗ്രഹാരാധനയാണ്. അപ്പോ അതുകൊണ്ട് തന്നെ ഇത് വീടുകളിൽ ചെയ്യുന്നവർ ഇപ്പോ
വായിച്ചിട്ട് അങ്ങനെ കൂടുതൽ ചിന്തിക്കാനായിട്ടില്ല. കൂടുതൽ ചെയ്യുന്നത് മഹാരാജന്റെ ക്ലാസ്സിലേക്ക് ഉണ്ടായി. ക്ഷേത്രങ്ങളിലുള്ള വിഗ്രഹങ്ങൾക്ക് നമ്മള് പാഞ്ചരാത്രിക വിധിയും ഭാഗവത വിധിയും പ്രകാരമുള്ള പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്യണം. കൃത്യമായിട്ട് കൃത്യസമയത്ത് ചെയ്യണം. കൃത്യസമയത്ത് നിവേദ്യങ്ങൾ സമർപ്പിക്കണം. മറ്റുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്യണം. ഞാൻ അത് വെച്ച് വീടുകളിൽ അങ്ങനെ ചെയ്യണ്ട എന്നല്ല. വീടുകളിൽ ഇനി അഥവാ അങ്ങനെ ഇപ്പൊ ഗൃഹസ്ഥരായിരിക്കുമ്പോഴെപ്പോഴും ജോലിയും മറ്റുള്ള കാര്യങ്ങളും ഉത്തരവാദിത്തങ്ങളൊക്കെ ആയിട്ട് പലതരത്തിലും തിരക്കായിരിക്കും അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് പറ്റുന്ന രീതിയിൽ ഒരു നേരമാണെങ്കിൽ ഒരു നേരം ചെയ്യാൻ ഒരു നിവേദ്യങ്ങൾ ഓഫീസിലൊക്കെ പോകുന്ന ആളാണെങ്കിൽ രാവിലെ മാത്രമേ നിവേദ്യങ്ങളൊക്കെ സമർപ്പിക്കുന്ന. പിന്നീട് വൈകിട്ടൊക്കെ രാത്രിയൊക്കെയാണ് വരുന്നുണ്ടെങ്കിൽ വൈകിട്ടൊക്കെ ആണെങ്കിൽ സാധിക്കും. അപ്പൊ ഓരോ ആൾക്കാർക്ക് എപ്പോ എങ്ങനെ രീതിയിലാണ് കഴിയുന്നത് അത് എല്ലാ ദിവസവും മുടക്കമില്ലാതെ ചെയ്യുക എന്ന് മഹാരാജ് പറയുന്നത്. നമ്മുടെ വീട്ടിലുള്ള മൂർത്തി എന്താ നമ്മുടെ ഒരു ഫാമിലി മെമ്പറെ പോലെ തന്നെയാണ്. അത് ഭഗവാൻ തന്നെയാണ്. എന്നാൽ അത് അങ്ങനെ കൂടുതൽ ക്ഷേത്രത്തിലെ പോലെ നമുക്ക് അങ്ങനെ കൃത്യമായിട്ടുള്ള രീതിയിൽ ചെയ്യാൻ സാധിച്ചില്ലെങ്കിലും നമുക്ക് എങ്ങനെയാണോ സാധിക്കുന്നത് അത് മുടക്കമില്ലാതെ എല്ലാ ദിവസവും ചെയ്യാനായിട്ടാണ് മഹാരാജ് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അത് അദ്ദേഹം പറയുന്ന ഒരു എന്താ പറയുക എന്താ പറയാ ചില ആൾക്കാർക്ക് ഇങ്ങനെ അതിനെ പറയും എന്താ പറയാ വീടുകളിൽ എങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ സ്ട്രിക്റ്റ് ആയിട്ട് പറയും. അപ്പോൾ അങ്ങനെ എല്ലാ വീടുകളിലെയും പറ്റുന്ന രീതി. അപ്പൊ ദീക്ഷയൊക്കെ എടുത്തവരാണെങ്കിൽ അങ്ങനെ പുതിയ വിഗ്രഹമൊക്കെ വാങ്ങിക്കുമ്പോൾ നമ്മൾ ആ ഗുരുവിന്റെ ഒക്കെ ദീക്ഷാഗുരുവിന്റെ ഒക്കെ പെർമിഷൻ മേടിച്ചിട്ട് വെക്കണമെന്ന് പറയും. നേരത്തെ മൂർത്തികളുള്ള എല്ലാ വീട്ടിലും കേരളത്തിലൊക്കെ എല്ലാ വീട്ടിലും അല്ലെ ഗുരുവായൂരപ്പന്റെ ഒക്കെ മൂർത്തികൾ ഉണ്ടാവും അല്ലെ. ഫോട്ടോ ആയാലും എല്ലാം തന്നെ എന്താ പറയാ ഫോട്ടോന് അങ്ങനെ റെഡിയായതില്ല. മൂർത്തികളെ വെക്കുമ്പോഴാണ് പെർമിഷൻ ഒക്കെ എടുക്കുന്നത് പറയാം. ഓക്കെ. അപ്പൊ അമ്പലത്തിലെ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്യണം. എല്ലാ ദിവസവും അഭിഷേകം ചെയ്യണം. എല്ലാ ദിവസവും ഡ്രസ്സ് മാറ്റി കൊടുക്കണം. എല്ലാ ദിവസവും ഗാർലൻഡൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പൊ എല്ലാം അത് ആ ചിട്ടയോടെ ചെയ്യണം. ഇപ്പം എന്താ പറയാ വലിയ വലിയ ക്ഷേത്രങ്ങളൊക്കെ ആകുമ്പോൾ അവരൊക്കെ GBCയുടെ കമ്മിറ്റിയൊക്കെ ഇൻസ്പെക്ഷനൊക്കെ വരും. അപ്പൊ അവരതൊക്കെ നോക്കിയിട്ടും അവര് എന്തെങ്കിലും ന്യൂനതകളൊക്കെ ഉണ്ട് അതൊക്കെ ക്ലിയർ ആക്കാനായിട്ട് പറയും. അപ്പൊ അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട് ക്ഷേത്രങ്ങളിൽ ചെയ്യുന്നത്. എല്ലാ ദിവസവും വിഷുവം ചെയ്യാൻ നേരത്തെ പറഞ്ഞുള്ള ഷോഡശ ഉപചാരം 16 തരത്തിലുള്ള അനുസാരികളോടുകൂടി ഭഗവാനെ പൂജിക്കാൻ അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. ബ്രാഹ്മണിക്ക് ദീക്ഷ എടുത്തവർ മാത്രമേ ഭഗവാനെ നിവേദ്യങ്ങൾ ഉണ്ടാക്കൂ, ഭഗവാന് പൂജകൾ ചെയ്യാവൂ, ഭഗവാന്റെ മറ്റുള്ള അലങ്കാരങ്ങൾ ചെയ്യാവൂ. അപ്പൊ അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട് ക്ഷേത്രങ്ങളിലാവുമ്പോൾ. വീടുകളിൽ അങ്ങനെ കൂടുതൽ അങ്ങനെ റൂൾസ് ഒന്നും ഇല്ല. അപ്പൊ ഇതിൽ പറഞ്ഞിരിക്കുന്നത് കൂടുതലും ക്ഷേത്രങ്ങളിൽ ചെയ്യേണ്ടുന്ന അനുഷ്ഠിക്കേണ്ട കാര്യങ്ങളാണ്. അതിൽ വരുന്ന ഗൃഹസ്ഥരായിട്ടുള്ള ഭക്തന്മാര് അവരെപ്പോഴും ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ മുഴുകിയിരിക്കുന്നത് കൊണ്ട് തന്നെ അവർക്ക് ഒരു വിഗ്രഹാരാധന നിർബന്ധമാണെന്നാണ് പറയുന്നത്. ഐശ്വര്യസമ്പന്നനായ ഒരു ഗൃഹസ്ഥന് വിഗ്രഹാരാധനയ്ക്ക് ആവശ്യമായ ആഡംബര സാമഗ്രികൾ ചേർക്കും. അതിനാൽ ഗൃഹസ്ഥ ഭക്തർക്ക് വിഗ്രഹാരാധന നിർബന്ധമാണ്. ഞങ്ങളുടെ കൃഷ്ണാബോധ പ്രസ്ഥാനത്തിൽ ബ്രഹ്മചാരികളും ഗൃഹസ്ഥാശ്രമികളും വാനപ്രസ്ഥരും സന്യാസിമാരും എങ്കിലും ക്ഷേത്രത്തിലെ വിഗ്രഹാരാധന നിർവഹിക്കേണ്ടത് പ്രത്യേകിച്ചും ഗൃഹസ്ഥാശ്രമികളാണ്. ബ്രഹ്മചാരികൾക്ക് സന്യാസിമാർക്കൊപ്പം പ്രഭാഷണത്തിന് പോകാം. വാനപ്രസ്ഥർ അടുത്ത ജീവിതക്രമമായ സന്യാസനത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിൽ മുഴുകാം. ഗൃഹസ്ഥ ഭക്തന്മാർ ഭൗതിക കർമ്മങ്ങളിൽ വ്യാപരിക്കുന്നവരാകിയാൽ വിഗ്രഹാരാധന സ്വീകരിക്കാത്ത വർഷം അവർക്ക് പതനം ഉറപ്പാണ്. നിയമങ്ങളും ക്രമങ്ങളും നിഷ്കർഷതയോടെ പാലിക്കപ്പെടുക എന്നതാണ് വിഗ്രഹാരാധനയുടെ ലക്ഷ്യം. എന്താണ് ഗൃഹസ്ഥ ഭക്തരെ കുറിച്ച് എന്താ പറയുന്നത്? അവർക്ക് എപ്പോഴും മറ്റുള്ളവരുമായിട്ട് ഭൗതികമായിട്ടുള്ള ആൾക്കാരുമായിട്ടുള്ള ഇടപഴകലാണ്. നമ്മൾ ജോലിക്ക് പോകുന്നതാണെങ്കിൽ ജോലി സ്ഥലത്ത് പോയാലല്ല എല്ലാം ഡ്യൂട്ടിയാവണമെന്ന് ചില സ്ഥലങ്ങളിലൊക്കെ ഡ്യൂട്ടിയുടെ സ്ഥാപനങ്ങൾ എന്നാലും എല്ലാവർക്കും അല്ല, കർമ്മികളുടെ ആണ് അല്ലെ. അവരുമായിട്ടാണ് നമ്മൾ എപ്പോഴും ഇടപഴകുന്നത് പുറത്തു പോയി കഴിഞ്ഞാൽ. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് പതനം സംഭവിക്കുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എന്താണ്
തീർച്ചയായിട്ടും നമ്മൾ വിഗ്രഹാരാധനയും മുഴുവൻ ആ സമയമെങ്കിലും നമ്മൾ പൂർണ്ണമായിട്ടും ഭഗവാന്റെ മുഴുകിയിരിക്കും. അതുകൊണ്ട് അത് നിർബന്ധമാണെന്ന് പ്രഭുപാദരുടെ പറഞ്ഞു. വിഗ്രഹാരാധന ഉദ്ദേശിക്കുന്നത് എന്ത് തന്നെയായാലും ഫോട്ടമായാലും ഒക്കെ അതിന് നമ്മൾ എല്ലാ ദിവസവും പറ്റുന്ന രീതിയിൽ പൂജകൾ ചെയ്യുക, പറ്റുന്ന രീതിയിലുള്ള നിവേദ്യങ്ങളൊക്കെ സമർപ്പിക്കുക. ഭഗവാൻ എന്താ പറഞ്ഞത്? പത്രം, പുഷ്പം, ഫലം, തോയം എന്തെങ്കിലും വെച്ചാൽ മതി. നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ, സാധിക്കുമെങ്കിൽ എന്താണ്, നമ്മളെല്ലാം പറ്റുന്ന രീതിയിൽ നമ്മളെല്ലാം ഉണ്ടാക്കി കൊടുക്കും വേണം. എന്നില്ലെങ്കിൽ തിരക്കൊക്കെ ഉള്ളവരാണെങ്കിൽ എന്തെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ സ്നേഹത്തോടും ഭക്തിയോടും ഭഗവാനെ സമർപ്പിച്ചാൽ ഭഗവാൻ സംതൃപ്തനാണ്. അതുപോലെ തന്നെ പ്രഭാത കുട്ടികളെ ശ്രദ്ധിക്കേണ്ട കാര്യത്തെ കുറിച്ചും പറഞ്ഞു ദിവസത്തെ ഭക്തന്മാർ. നിയമം ഒരുവനെ ഭക്തി സേവനത്തിൽ ഇളക്കമില്ലാത്തതിന് ഗൃഹസ്ഥർക്ക് പൊതുവെ സന്താനങ്ങൾ ഉണ്ടാവും. അവർ പത്നിമാർ, നേഴ്സറി വിദ്യാലയങ്ങളിലെ അധ്യാപികമാർ സംരക്ഷിക്കുന്ന പോലെ കുട്ടികളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിൽ വ്യാപൃതരാകണം. പൂജകളൊന്നും ചെയ്യാൻ ശ്രദ്ധിക്കാത്തവരെന്താ പറയുന്നത്? നമ്മള് പൂജകൾ കാണുക തന്നെ വേണം. എല്ലാ ദിവസവും മംഗളാരതി ഒന്നും ചെയ്യാൻ ശ്രദ്ധിക്കാതെ നമുക്ക് മംഗളാരതി ദർശിക്കാം അല്ലെ? അത് അങ്ങനെയുള്ള ഫലം ലഭിക്കുമെന്ന് പറയും. ചെയ്യുന്നത് പോലെ തന്നെയുള്ള ഫലങ്ങൾ ലഭിക്കുമെന്ന് ശാസ്ത്രങ്ങളിൽ പറയുന്നതായിട്ട് പറയും. ഇതിൽ ചെയ്യരുതാത്ത കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അത് ഞാൻ നേരത്തെ വായിച്ചിട്ടുള്ളതാണ്. എല്ലാവരും ഭക്തിശാസ്ത്രത്തിലൊക്കെ ഭക്തി സാമസിന്ദൂരൊക്കെ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ കൂടുതലായിട്ട് അത് ഇപ്പോഴും എടുക്കുന്നില്ല. സമയം കുറവുന്നു. ഇവിടെ ഇങ്ങനെ ക്ഷേത്രങ്ങളിൽ ഇങ്ങനെ എന്താ പറയാ, ആ വിഗ്രഹാരാധനയിൽ അപരാധങ്ങൾ ചെയ്യുമ്പോൾ അതിനുള്ള പരിഹാരമായിട്ട് ഇവിടെ പ്രഭാതർ പറഞ്ഞു. മുകളിൽ പറഞ്ഞ ഏതെങ്കിലും ഒരു അപരാധം ചെയ്യുന്ന ഒരുവൻ ഭഗവത്ഗീതയുടെ ഒരു അധ്യായമെങ്കിലും നിർബന്ധമായും പാരായണം ചെയ്യണം. ഇത് സ്കന്ദപുരാണത്തിലെ അവന്തികണ്ഠത്തിൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അവന്തികണ്ഠം അതുപോലെ വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്ന ഒരുവനും അപരാധങ്ങളിൽ നിന്ന് മുക്തനാകാൻ കഴിയുമെന്ന് പറഞ്ഞിരിക്കുന്നു. തുളസിക്ക് പ്രാർത്ഥനകൾ അർപ്പിക്കുക. ഒരു തുളസി ചെടിയെങ്കിലും നടുകയോ ചെയ്യുന്ന ഒരുവനും സർവ്വഭാവങ്ങളിൽ നിന്നും മുക്തനാകുമെന്നും അതേ സ്കന്ദപുരാണത്തിൽ തേകാഖണ്ഡത്തിൽ പറഞ്ഞിട്ടുണ്ട്. സാളഗ്രാമ ശിലാരാധനയിൽ മുഴുകുന്ന ഒരാൾക്കും പാവമുക്തി കൈവരും. ശംഖചക്ര ഗദാപത്മധാരിയായ ചതുർഭ വിഷ്ണുവിനെ ആരാധിക്കുന്ന വ്യക്തിക്കും മുകളിൽ പറഞ്ഞ അപരാധങ്ങളിൽ നിന്നും മോചനം ലഭിക്കും. ബ്രഹ്മാണ്ഡ പുരാണവും അപരാധിയായ ഒരുവൻ ശൗകരവും എന്നറിയപ്പെടുന്ന പുണ്യസ്ഥലത്ത് ഒരു നാൾ ഉപവസിച്ചതിനു ശേഷം ഗംഗയിൽ സ്നാനം ചെയ്താൽ അവൻ അപരാധമുക്തനാവുമെന്നും ആദിവരാഹ പുരാണമുണ്ട്. അതേപോലെ തന്നെ മനസ്സിലെ മാനസപൂജ ചെയ്യുന്നതിനെ കുറിച്ചിട്ടും പറയുന്നു. അപ്പൊ അതിന്റെ ഉദാഹരണവും പ്രഭാതയുടെ പറയുന്നു. ആ മാനസപൂജ ഭഗവാൻ സ്വീകരിച്ചതിനെ കുറിച്ച്. എങ്ങനെയുള്ളവർക്കാണ്? ഇങ്ങനെ ഉള്ള വീടും മറ്റുള്ള കാര്യങ്ങളും ഒന്നും ഇല്ലാത്തവർക്കാണ് മാനസപൂജ സൗകര്യങ്ങളൊന്നും ഇല്ലാത്തത് അല്ലെ? ഗൃഹസ്ഥർക്കൊക്കെ വീടുണ്ട് അല്ലെ? എന്നാൽ ഇവിടെ ഒരു ബ്രാഹ്മണന്റെ കാര്യം പറയുന്നത്, അദ്ദേഹത്തിന് വീടും മറ്റുള്ള ദരിദ്രനായിരുന്നു. അദ്ദേഹത്തിന് മറ്റുള്ള വസ്തുക്കളും ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് മാനസപൂജ ചെയ്തതും പായസം ഉണ്ടാക്കി ഭഗവാനെ നിവേദിച്ചതും അത് ചൂടുണ്ടോ എന്ന് തൊട്ട് നോക്കിയപ്പോൾ വിരൽ പൊള്ളിയതും അല്ലെ? അത് കണ്ടിട്ട് വിഷ്ണു ചിരിച്ചതും ലക്ഷ്മി ദേവി എന്താണ് കാരണങ്ങൾ എന്ന് ചോദിച്ചതും ഒക്കെ പറഞ്ഞു. അപ്പൊ മാനസപൂജയായാലും അത് സ്നേഹത്തോടും ഭക്തിയോടും കൂടി സമർപ്പിക്കുകയാണെങ്കിൽ ഭഗവാൻ അത് സ്വീകരിക്കുമെന്നാണ് പറയുന്നത്. അങ്ങനെ ആ ബ്രാഹ്മണനെ വൈകുണ്ഠത്തിലേക്ക് വിളിക്കുകയും ഭഗവാൻ അദ്ദേഹത്തിന് മുക്തി നൽകുകയും ചെയ്തു എന്ന് പറയും. നമുക്ക് ചില സാഹചര്യങ്ങളിലൊന്നും നമുക്ക് ചിലപ്പോൾ യാത്രകളൊക്കെ ചെയ്യുമ്പോൾ ചിലപ്പോൾ നമുക്ക് മൂർത്തികളൊന്നും കൊണ്ടുപോകാനും പറ്റും അല്ലെ? അപ്പം ഇതൊക്കെ നമുക്ക് അങ്ങനെയുള്ള മാനസപൂജകളൊക്കെ ചെയ്യാം.
ഭഗവാനോട് കാര്യങ്ങൾ സമർപ്പിക്കാം. ചില ആൾക്കാരുടെ എല്ലാ സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ കാണുന്ന എല്ലാ കാര്യങ്ങളും ഭഗവാനെ സമർപ്പിച്ചുകൊണ്ടിരിക്കും. സർവം കൃഷ്ണാർപ്പണമസ്തു. അതല്ല, നമുക്ക് സാധിക്കുമ്പോൾ നമ്മൾ നല്ല രീതിയിൽ ഭഗവാനെ എല്ലാം സമർപ്പിക്കുക. ഇങ്ങനെയുള്ള യാത്ര ചെയ്യുമ്പോഴൊക്കെ നമുക്ക് മനസ്സുകൊണ്ട് ഭഗവാനെ എല്ലാം ഇതായിട്ട് സങ്കല്പിക്കാൻ അല്ലാതെ നമ്മൾ എന്താ പറയുക, ഇതൊക്കെ മനസ്സുകൊണ്ട് ചെയ്താൽ മതി, ഇതൊക്കെ മനസ്സുകൊണ്ട് ഭഗവാനെ അർപ്പിച്ചാൽ മതിയില്ലേ എന്നല്ല, നമ്മള് പറ്റുന്ന രീതിയിലൊക്കെ നമ്മൾ എപ്പോഴും കൃത്യമായിട്ട് ചെയ്യുന്നു. ഇത് വന്ദനത്തെ കുറിച്ചിട്ട് പറയുന്നു. വന്ദനത്തെ കുറിച്ച് പറയുമ്പം അക്രൂരനാണ്. ഇവിടെ അർച്ചനം പൃഥുമഹാരാജാവിനെ കുറിച്ചിട്ടാണ്. പൃഥുമഹാരാജാവിനെ കുറിച്ച് നമ്മൾ നേരത്തെ ശ്രീമദ് ഭാഗവതത്തിൽ പഠിച്ചിട്ടുണ്ട്. അർച്ചനം ഇതിലൂടെ ഭഗവാന്റെ കാരുണ്യം നേടിയിട്ടുള്ളത് പൃഥുമഹാരാജാവ്. വന്ദനം അക്രൂരൻ. ഭഗവാന് പ്രാർത്ഥനകൾ അർപ്പിച്ചുകൊണ്ട് നമസ്കരിക്കുക. അപ്പൊ അത് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. അക്രൂരൻ എല്ലായിടത്തും, വൃന്ദാവനത്തിൽ എല്ലായിടത്തും അതിൽ നിന്നും ഭഗവാനെ കൊണ്ടുപോകാനായിട്ട് വൃന്ദാവനത്തിൽ വന്നിട്ടുള്ളത്. അവിടെ എല്ലാ സ്ഥലങ്ങളിലും ഭഗവാന്റെ പാദമുദ്രകൾ കാണാൻ സാധിച്ചു, ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ ആ ചിഹ്നങ്ങൾ കാണാൻ സാധിച്ചു. ഇവിടെയൊക്കെ നമസ്കരിക്കുകയുണ്ടായി, ഇവിടെയൊക്കെ വിനോദുണ്ടായി, ഭഗവാനെ പ്രാർത്ഥനകൾ അർപ്പിക്കുകയുണ്ടായി. ആ യമുനയിൽ പോയി നോക്കുമ്പോൾ അവിടെയും ഭഗവാന്റെ എല്ലായിടത്തും ഭഗവാനെ ദർശിക്കുവാനായിട്ട് സാധിച്ചു. അവിടെ വീണുണ്ടായി ആ വൃന്ദാവനത്തിൽ. പ്രാർത്ഥനകൾ വിഗ്രഹാരാധനയുടെ ഒരു ഭാഗമാണെങ്കിലും അഥവാ ശ്രവണം, കീർത്തനം മുതലായവയെ പോലെ പ്രത്യേക ഇനമായി പരിഗണിക്കപ്പെടുന്നതിനാൽ ഇവിടെ പ്രാർത്ഥനകളെ പറ്റി പ്രത്യേകം പ്രതിപാദിച്ചിട്ടും ഭഗവാനെ അപരിമേയങ്ങളായ അതീന്ദ്രിയ ഗുണങ്ങളുമായി ശ്രമിക്കും. വിവിധ കർമ്മങ്ങളിലുള്ള ഭഗവാന്റെ ഗുണങ്ങളാൽ സ്വാധീനിക്കപ്പെടുന്ന ഒരുവൻ അതനുസരിച്ച് ഭഗവാന് പ്രാർത്ഥനകൾ സമർപ്പിക്കുന്നു. അതിലൂടെ അവൻ വിജയം പ്രാപിക്കുകയും ചെയ്യും. ഇതിൽ ഒഴിവാക്കപ്പെടേണ്ട അപരാധങ്ങൾ താഴെക്കുന്നു. ഒരു കൈകൊണ്ട് നമസ്കരിക്കുന്നത്, ശരീരം മറിച്ചുകൊണ്ട് പ്രണാമങ്ങൾ അർപ്പിക്കുന്നത്, വിഗ്രഹത്തിന് പിന്തിരിഞ്ഞു നിൽക്കുന്നത്, വിഗ്രഹത്തിന്റെ ഇടതുവശത്ത് പ്രണാമങ്ങൾ അർപ്പിക്കുന്നത്, വിഗ്രഹത്തിന്റെ വളരെ അടുത്ത് നിന്നും പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. ഇതൊക്കെ ഒഴിവാക്കേണ്ടതാണെന്ന് പറയുന്നു. അപ്പൊ ഭഗവാന് പ്രാർത്ഥനകൾ അർപ്പിക്കുന്നതിനെ കുറിച്ചിട്ടാണ് ഇവിടെ പറയുന്നത്. ധാരാളം ശ്രീമദ് ഭാഗവത്തിൽ ധാരാളം പ്രാർത്ഥനകളുണ്ട്. നമുക്ക് ആ പ്രാർത്ഥനകളൊക്കെ ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാര് ചൊല്ലുന്ന പ്രാർത്ഥന നമുക്ക് ഭഗവാന്റെ മുന്നിലെ സമർപ്പിക്കാം, പ്രാർത്ഥിക്കാം. ഇത് ദാസ്യത്തെ കുറിച്ചാണ് പറയുന്നത്. ദാസ്യത്തെ കുറിച്ച് പറയുമ്പം ഹനുമാൻ സ്വാമിയാണ്. ഹനുമാൻ ശ്രീരാമചന്ദ്ര ഭഗവാന്റെ കൂടെ എപ്പോഴും ദാസ്യരസത്തിലുണ്ടായിരുന്നു. ഒരു ദാസൻ എന്ന നിലയിൽ ഭഗവാന് സേവനം ചെയ്തത് സംബന്ധിച്ച് പ്രസ്താവന താഴെ കൊടുക്കുന്നു. അനേകായിരം ജന്മങ്ങൾക്ക് ശേഷം ഒരുവന് താൻ കൃഷ്ണന്റെ ശാശ്വത സേവകനാണെന്ന് ബുദ്ധനാകുമ്പോൾ അവന് മറ്റുള്ളവരുടെ ഈ ലോകത്തിൽ നിന്നും മോചിപ്പിക്കുവാൻ കഴിയും. ഒരുവൻ ഭക്തിയുത സേവനത്തിന്റെ മറ്റൊരു പ്രക്രിയയും അനുഷ്ഠിച്ചില്ലെങ്കിൽ പോലും താൻ കൃഷ്ണന്റെ ശാശ്വതനായ ദാസനാണെന്ന് ഒരു നിമിഷം പോലും ഇടപെടാതെ നിരന്തരം ചിന്തിക്കുന്ന പക്ഷം അവന് എല്ലാ വിജയങ്ങളും നേടാൻ കഴിയും. കാരണം ഈ ഒരു വികാരം കൊണ്ട് മാത്രം ഭക്തിയുത സേവനത്തിന്റെ 9 പ്രക്രിയകളും നിർവഹിക്കപ്പെടുന്നു. അപ്പൊ ഭഗവാന്റെ നിത്യദാസനാണ്. ജീവന സ്വരൂപമായി കൃഷ്ണര നിത്യദാസൻ. എല്ലാവരും ഭഗവാന്റെ നിത്യദാസന്മാരാണ് എന്നുള്ളതാണ്. ഇതൊക്കെ സ്വരൂപാവസ്ഥ, നമ്മളൊക്കെ യഥാർത്ഥ ഐഡന്റിറ്റി അല്ലെ. ഇത് മറന്നു പോകാതെ നമ്മളെപ്പോഴും ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കണം എന്ന് പറഞ്ഞു. പിന്നീട് സാഖ്യത്തെ കുറിച്ച് പറയുന്നു. സാഖ്യത്തെ കുറിച്ച് പറയുമ്പം അർജുനനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഒരു ശ്ലോകം ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഈ അർച്ചനത്തിന്റെ ഇടയിൽ നേരത്തെ കൊണ്ടിരുന്ന രൂപഗോസ്വാമി പറഞ്ഞതായിട്ട് പറയുന്നു. അതിൽ ആ ഒരു ശ്രീകൃഷ്ണ ശ്രവണ പരീക്ഷത്തിൽ എന്ന് പറയുന്ന ശ്ലോകത്തിൽ പറയുന്നു. അർജുനനാണ് സാഖ്യ രഥത്തിലെ ഭഗവാനെ സേവനങ്ങളെ സംബന്ധിച്ചതെന്ന് പറയുന്നു. ഭഗവാനെ ഒരു സുഹൃത്ത് എന്ന നിലയിൽ ആരാധിക്കുന്നതുമായി ബന്ധപ്പെടുത്തി അഗസ്ത്യ സംഹിതയിൽ ഇപ്രകാരം പറയുന്നു. ശ്രവണ കീർത്തനങ്ങളുടെ ഭക്തി സേവനത്തിൽ മുഴുകുന്ന ഭക്തന് ചിലപ്പോൾ ഭഗവാനെ പ്രത്യക്ഷത്തിൽ ദർശിക്കണമെന്ന് ആഗ്രഹമുണ്ടാവും. അപ്പോൾ ആലസ്യം നേടുന്നതിന് വേണ്ടി അദ്ദേഹം ക്ഷേത്രത്തിൽ വസിക്കും. മറ്റൊരു ഈ പ്രസ്ഥാനപ്പെടുന്ന അല്ലയോ ഭഗവാനെ ശാശ്വത സുഹൃത്തെ, അങ്ങ് സമ്പൂർണ്ണ പരമാനന്ദവും ജ്ഞാനവുമാണെങ്കിൽ പോലും വൃന്ദാവനവാസികളുടെ സുഹൃത്തായി ആ ഭക്തന്മാർ എത്ര ഭാഗ്യവാന്മാരാണ്. ഈ പ്രസ്താവന സുഹൃത്ത് എന്ന പദം പ്രത്യേകം ഉപയോഗിച്ചിരിക്കുന്നത് സ്നേഹത്തിന്റെ തീവ്രത സൂചിപ്പിക്കുവാനാണ്. ബ്രഹ്മാ പറയുന്നു, അഹോഭാഗ്യം അഹോഭാഗ്യം നന്ദഗോപവ്രജോത്സം എന്മിത്രം പരമാനന്ദം പൂർണ്ണം ബ്രഹ്മസനാണ്. അഹോഭാഗ്യം അഹോഭാഗ്യം, എന്ത് ഭാഗ്യവാന്മാരാണ്
വൃന്ദാവനവാസികൾ എന്ന് പറയും. ആ സാക്ഷാൽ പരമദിവ്യോത്തമ കൃഷ്ണനായിട്ടുള്ള ഭഗവാൻ അവർക്ക് ഗോപന്മാർക്ക് സുഹൃത്തുക്കളായിട്ടും നന്ദഗോപൻ യശോദയ്ക്കും നന്ദഗോപർക്കും പുത്രനായിട്ടൊക്കെ വന്നിരിക്കുന്നവരൊക്കെ വൃന്ദാവനവാസികളൊക്കെ എത്ര ഭാഗ്യവാന്മാരാണ്. സാക്ഷാൽ പരമദിവ്യോത്തമ കൃഷ്ണനായിട്ടുള്ള ഭഗവാന്റെ കൂടെ ഗോപന്മാരൊക്കെ കളിക്കുന്നു. ഭഗവാന്റെ ആ പുറത്ത് കയറിയിട്ട് അവർ കളിക്കുന്നു അല്ലെ. പലതരത്തിലുള്ള കളികളിലൊക്കെ ഏർപ്പെടുന്നു അല്ലെ. ഗോപന്മാരൊക്കെ എന്ത് ഭാഗ്യവാന്മാരാണ്. ഭഗവാനുമായിട്ട് സുഹൃത്തുക്കളാണ് ഈ ഗോപന്മാരൊക്കെ ഭഗവാനുമായിട്ട് അത്യരത്തിൽ. സൗഹൃദം അതിനാൽ ദാസ്യത്തെക്കാൾ ഉത്തമമാണ്. ഈ വിധാനത്തിൽ ദാസ്യരസത്തിനോ ഉപരിയായി ഭക്തൻ ഭഗവാനെ സുഹൃത്തായി സ്വീകരിക്കുന്നു. ഇതൊട്ടും തന്നെ അതിശയകരമല്ല. കാരണം ഒരു ഭക്തൻ ഹൃദയത്തിൽ പരിശുദ്ധനാകുമ്പോൾ അദ്ദേഹത്തിന് വിഗ്രഹാരാധന ഐശ്വര്യം ചുരുങ്ങി വന്ന് ഭഗവാനുള്ള സ്വാഭാവിക പ്രേമമായി ആവിഷ്കൃതമാവും. ഇതിന് തെളിവായ ശ്രീധർ സ്വാമി ജന്മങ്ങൾ തോറും ഞാൻ ഈ സൗഹൃദ മനാഭാവത്തിലൂടെ കൃഷ്ണനുമായി ബന്ധപ്പെട്ടിരിക്കണമേ എന്ന് ശ്രീരാമപുത്രന്റെ ആത്മഗതം ചൂണ്ടിക്കാട്ടുന്നു. തുടർന്ന് ശ്രീരാമ എന്ന് പറയുന്ന സഖി എന്താ പറയുന്നത്? ഞാൻ ജന്മങ്ങൾ തോറും ഭഗവാന്റെ സുഹൃത്തായി തന്നെ ഈ ഒരു മനോഭാവത്തിൽ തന്നെ എപ്പോഴും ഭഗവാനുമായി ബന്ധപ്പെട്ടിരിക്കണമെന്ന്. ഇതിന്റെ അവസാനമായിട്ട് 9ാമത്തെ ഭക്തിസേന ആത്മനിവേദനെ കുറിച്ച് പറയുന്നു. ആത്മനിവേദനയെ കുറിച്ച് പറയുമ്പോൾ ബലിമഹാരാജാവാണ് ആത്മനിവേദനത്തിലൂടെ ഭഗവാന്റെ കാരുണ്യം നേടിയിട്ടുള്ളത്. എല്ലാം ഭഗവാന്റെ മുന്നിൽ സമർപ്പിക്കുകയുണ്ടായി. ആദ്യം അഹങ്കാരം കൊണ്ട് ആ ഇന്ദ്രന്റെ പദവി പോലും കൈയടക്കുവാനായിട്ട് ശ്രമിക്കുകയുണ്ടായി. എന്നാൽ പിന്നീട് അതൊക്കെ മനസ്സിലാക്കുകയും പിന്നീട് അഹങ്കാരമൊക്കെ തീരുകയും വാമനമൂർത്തിയായിട്ട് ഭഗവാൻ വന്നിട്ട് ആ അഹങ്കാരമൊക്കെ ഇല്ലാതാക്കുകയും ചെയ്തപ്പോൾ ഭഗവാന്റെ മുന്നിലെല്ലാം മനസ്സും വാക്കും ശരീരവും ഒക്കെ സമർപ്പിച്ച് ഭഗവാന്റെ മുന്നിൽ സറണ്ടറായി. ആത്മനിവേദനം എന്ന പദം ഭഗവത് സേവനം എന്നതൊഴികെ മറ്റൊരു ലക്ഷ്യവുമില്ലാത്ത സർവസ്വവും ഭഗവാന് സമർപ്പിച്ച് ഭഗവാനെ സംതൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടി മാത്രം കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന നിലവാരത്തെ പ്രതിപാദിക്കുന്നു. അത്തരമൊരു ഭക്തൻ അതിന്റെ യജമാനാൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു പശുവിനെ പോലെയാണ്. യജമാനാൽ ശ്രദ്ധിക്കപ്പെടുമ്പോൾ പശുവിന് അതിന്റെ സുരക്ഷിതത്വത്തിന്റെ കാര്യത്തിൽ ഉത്കണ്ഠയില്ല. അത്തരമൊരു പശുവിന് എപ്പോഴും അതിന്റെ യജമാനോട് ഭക്തി ഉണ്ടാവും. യജമാന്റെ പ്രയോജനത്തിന് വേണ്ടിയല്ലാത്ത യാതൊരിക്കലും സ്വതന്ത്രമായി പ്രവർത്തിക്കില്ല. അതിനാൽ ചില ഭക്തന്മാർ ഭഗവാന് ശരീരം സമർപ്പിക്കുന്നതാണ് ആത്മനിവേദനം എന്ന് വരുന്നത്. എന്നാൽ ഭഗവാന് ആത്മാവിനെ സമർപ്പിക്കുന്നതാണ് ആത്മനിവേദനം എന്ന് ഭക്തി വിവേകം എന്ന ഗ്രന്ഥത്തിൽ പറയുന്നു. ആത്മനിവേദനത്തിലുണ്ട് ഉത്തമമായ ഉദാഹരണങ്ങൾ ബലിമഹാരാജാവിനാലും അംബരീഷ് മഹാരാജാവിനാലും ദർശിക്കുവാൻ കഴിയും. ദ്വാരകയിൽ രുക്മിണി ദേവിയുടെ പെരുമാറ്റത്തിലും ചിലപ്പോൾ ആത്മനിവേദനം കാണാൻ അവരോട് പറഞ്ഞു. ബലിമഹാരാജാവും അതുപോലെ തന്നെയാണ് അംബരീഷ് മഹാരാജാവും എല്ലാം ഭഗവാനെ സമർപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ രുക്മിണി ദേവിയുടെ കാര്യത്തിലും ആത്മനിവേദനം ആ ലക്ഷണങ്ങൾ കാണാമെന്ന് പറയുന്നു. ഒരു പശുവിനെ യജമാനൻ ശ്രദ്ധിക്കപ്പെടുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നത് പോലെയാണ് ഭഗവാൻ എല്ലാം സമർപ്പിച്ചിരിക്കുന്ന ഭക്തന്മാർ ഭഗവാന്റെ എല്ലാ സംരക്ഷണവും ഉണ്ടാവും. ഇതിന് ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് ബലിമഹാരാജാവ്. ബലിമഹാരാജാവിന് ഇന്ദ്രന്റെ ആ ഒരു പദവിയാണ് ആഗ്രഹിച്ചത്. അപ്പൊ ഇന്ദ്രനേക്കാളും എല്ലാ സുഖ സൗകര്യങ്ങളോടുകൂടി സുതല ഗ്രഹത്തിൽ ബലിമഹാരാജാവ് വസിക്കുന്നു. അവിടെ വാമനമൂർത്തി ഭഗവാൻ തന്നെ അവിടെ ബലിമഹാരാജാവിന്റെ ദ്വാരപാലകനായിട്ട് കൊട്ടാരത്തിന്റെ കാവൽക്കാരനായിട്ട് അവിടെ കഴിയുന്നു. ശത്രുക്കളാൽ ആക്രമിക്കപ്പെടാതിരിക്കുവാൻ അതിന്റെ സംരക്ഷണം ഭഗവാൻ തന്നെ ഏറ്റെടുത്തിരിക്കുകയാണ്. ഇനി അടുത്ത മന്വന്തരത്തിൽ ഈ ബലിമഹാരാജാവ് ഇന്ദ്രനായിട്ട് വരും. അപ്പൊ ആ ഒരു ആഗ്രഹം ബലിമഹാരാജാവിന്റെ മനസ്സിൽ ഉണ്ടായതുകൊണ്ട് തന്നെ അത് ഭഗവാൻ പൂർത്തീകരിച്ചു കൊടുത്തു. നിനക്ക് ഇന്ദ്രനാവണം, ഇന്ദ്രന്റെ സിംഹാസനം തട്ടിയെടുക്കാനായിട്ട് നോക്കിയിട്ടുണ്ടായി. അപ്പോഴാണ് ഇന്ദ്രന്റെ മാതാവൊക്കെ പോയിട്ട് പരാതി പറയുകയുണ്ടായി. ഭഗവാന്റെ അനുപകാരമാണ് ഉപേന്ദ്രനായിട്ട് ഇന്ദ്രന്റെ അനുജനായിട്ട് ഭഗവാൻ അവതരിച്ചിട്ടുള്ളത് വാമനമൂർത്തിയായിട്ട്. അതേ വാമനമൂർത്തി എന്നാല് ബലിമഹാരാജാവിനെ സംരക്ഷിക്കുകയും എല്ലാ സുരക്ഷിതത്വവും നൽകുകയും ചെയ്തു. ഇതിനാണ് ബലിമഹാരാജാവിന്റെ ആഗ്രഹം പൂർത്തീകരിക്കാനായിട്ട് അടുത്ത മന്വന്തരത്തില് ഇന്ദ്രനായിട്ട് മാറുകയും ചെയ്തു. അപ്പോൾ നമ്മള് ഭഗവാനെ പൂർണ്ണമായിട്ടും ശരണം പ്രാപിക്കുകയാണ്. തീർച്ചയായിട്ടും ഭഗവാന്റെ എല്ലാ സംരക്ഷണവും നമുക്ക് ലഭിക്കുമെന്നുള്ള കാര്യം. അപ്പൊ ഇത്രയാണ് ഈ നാഗിക ഭക്തിയെ കുറിച്ചുള്ളത്. ഇവയെല്ലാം
വലിയ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യമാണ്. ഇവിടെ 2-3 ക്ലാസ്സായി നമ്മൾ ഓരോരോ വിഷയത്തെ കുറിച്ചിട്ടും 9 പ്രക്രിയകളെ കുറിച്ചിട്ടും ചില ഉയർന്ന ഭക്തന്മാരൊക്കെ ഓരോന്നിനെ കുറിച്ചിട്ടും 2-3 ക്ലാസ് ഒക്കെ ഉണ്ട്. അപ്പൊ നമ്മളിതിനെ എന്താ പറയാ വേഗത്തില് ഇതൊക്കെ അല്ലേ ഇങ്ങനെ കുറച്ച് എന്താ പറയാ അല്പായുസുകളാണ് നമുക്ക്. അപ്പോൾ വേഗത്തിൽ ഭാഗവതമൊക്കെ ചെറിയ രീതിയിലെങ്കിലും പഠിച്ചു പോകാ എന്നുള്ളതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പോകാറ്. അപ്പൊ ഓരോരോ ഭക്തി സേവനം അത്രയും പ്രധാനപ്പെട്ടതാണ്. അതിൽ തന്നെ ധാരാളം ഉദാഹരണങ്ങളുണ്ട്. അപ്പൊ അത് എല്ലാവരും അതൊന്ന് വായിക്കുക. ഞാൻ കുറച്ച് സ്പീഡിൽ വായിച്ചു പോയതേ ഉള്ളൂ. ഓരോന്നിനെ കുറിച്ചും വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നടുത്ത ഭാഗങ്ങളിൽ പറയുന്നത് ഇത്രയൊക്കെ ഈ 9 തരത്തിലുള്ള ഭക്തി സേവനങ്ങൾ ഇതാണ് ശ്രേഷ്ഠമായിട്ടുള്ള കാര്യം ഞാൻ പഠിച്ചത് എന്ന് പ്രഹ്ലാദ് മഹാരാജാവ് പറഞ്ഞു കൊടുക്കുകയുണ്ടായി. അത് തന്നെ ഇത് കേട്ടപ്പോൾ തന്നെ ഹിരണ്യകശിപുവിന് കോപം ഉണ്ടായി. അദ്ദേഹം ആദ്യം ആരെയാണ് ആ ഷണ്ഡനെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ എന്താണ് പഠിപ്പിച്ചു കൊടുത്തിരിക്കുന്നത് അല്ലെ? കോപം വന്നു എന്നാണ് പറയുന്നത്. അദ്ദേഹം കോപത്താൽ ക്രുദ്ധനായി ചുണ്ടുകൾ വിറച്ച് ഗുരുപുത്രൻ ഷണ്ഡനോട് ഇങ്ങനെ പറഞ്ഞു, ഹേ അയോഗ്യനും ദുർമതിയുമായ ബ്രാഹ്മണപുത്ര, നീ എന്റെ ആജ്ഞ നിശ്ചയിച്ച എന്റെ ശത്രുപക്ഷത്തിന്റെ ശരണം സ്വീകരിക്കും. നീ പാവം കുട്ടിയെ ഭക്തി സേവനം പഠിപ്പിച്ചിരിക്കുന്നു. എന്ത് അവിവേകമാണ്! നേരത്തെ തന്നെ ചെറിയൊരു സൂചന ലഭിച്ചിരുന്നു അല്ലെ ഹിരണ്യകശിപുന്. അപ്പോഴാണ് പറഞ്ഞത്, ഏതോ വൈഷ്ണവര് വന്നിട്ട് വേഷന്മാര് വന്നിട്ട് ഇവനെ വിഷ്ണുവിനെ കുറിച്ചൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കണം, അവരെ ആരെയും ഇതിനടുത്തേക്ക് കയറ്റി വിടരുത്. പ്രത്യേകിച്ച് നാരദമുനിയെ പോലുള്ള ഭക്തന്മാരെ ഇവിടേക്ക് പ്രവേശിപ്പിക്കരുത് എന്നൊക്കെ നേരത്തെ വാണിംഗ് കൊടുത്തിരുന്നില്ലേ. അതിലൊക്കെ ശ്രദ്ധിച്ചു എന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കാൻ. എന്നാൽ പിന്നെ ആരും വരുന്നില്ലെങ്കിൽ ആരാ പഠിപ്പിക്കേണ്ടത്? ഈ ഗുരുക്കന്മാർ തന്നെ ഷണ്ഡന അവർക്കനെ ആയിരിക്കും പഠിപ്പിച്ചിട്ടുള്ള പോലെ. അതുകൊണ്ടാണ് അവരെ വഴക്ക് പറയുന്നത്. നിങ്ങള് എന്താണ് പഠിപ്പിച്ചു കൊടുത്തത്? ഇങ്ങനെയുള്ള കാര്യങ്ങളാണോ പഠിപ്പിച്ചു കൊടുത്തത് എന്നാണ് ചോദിക്കുന്നത്. ഭക്തി സേവനത്തെ കുറിച്ചൊക്കെയാണോ നിങ്ങൾ പഠിപ്പിച്ചു കൊടുത്തത് എന്ന് പറഞ്ഞു. അതിൽ വരുന്നു ഇവിടെ കഴമ്പില്ലാത്ത എന്ന അർത്ഥം വരുന്ന അസാരം എന്ന വാക്ക് അർത്ഥവത്താണ്. ഒരു അസുരനെ സംബന്ധിച്ച് ഭക്തി സേവനം കഴമ്പില്ലാത്ത അവിവേകമാണ്. പക്ഷെ ഒരു ഭക്തന് ഭക്തി സേവനം മാത്രമാണ് ജീവിതത്തിൽ കഴമ്പുള്ള കാര്യം. ഹിരണ്യകശിപുവിന്റെ ജീവിതത്തിന് സാരമായ ഭക്തി സേവനത്തെ താല്പര്യമില്ലാതിനാൽ അദ്ദേഹം പ്രഹ്ലാദന്റെ ഗുരുക്കന്മാരെ പരുഷവാക്കുകളിൽ ശാസിച്ചു. കഴമ്പില്ലാത്തതാണ് ഭക്തി സേവനം. അതുകൊണ്ടാണ് ഇവിടെ അസാരം എന്ന് പറയുന്നത്. എന്നാല് ഭഗവാന്റെ ഭക്തന്മാർക്ക് ഭക്തി സേവനം ഏറ്റവും പ്രിയപ്പെട്ടതാണ്. ജീവിതത്തിലെ ഒരേ ഒരു ലക്ഷ്യം അത് മാത്രമാണ്. കഴമ്പുള്ള കാര്യം അതാണ് പ്രഭുപാദരുടെ. ഇവര് ഗുരുക്കന്മാര് പറഞ്ഞിരുന്നത്, നിങ്ങൾ ഇത്രയും കാലം ഇങ്ങനെയുള്ള കള്ളത്തരങ്ങളൊക്കെയാണ് കാണിച്ചതെന്നാണ് അടുത്ത 27ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. പാപകരമായ ജീവിതം നയിക്കുന്നവർക്ക് നിശ്ചിത കാലത്തിനുള്ള പലതരം രോഗങ്ങൾ ഉണ്ടാകുന്ന പോലെ ഈ ലോകത്തിൽ തെറ്റായ വേഷം ധരിച്ച ചതിയന്മാരായ ധാരാളം സുഹൃത്തുക്കളുണ്ട്. പക്ഷെ തെറ്റായ പെരുമാറ്റം മൂലം അവസാനം അവരുടെ യഥാർത്ഥ ശത്രുത പുറത്താകുന്നത്. ഒരാൾ കുറെ പാപകർമ്മങ്ങൾ ചെയ്തുകൊണ്ടാണ് രോഗങ്ങൾ അനുഭവിക്കുന്നത്, ദുരിതങ്ങൾ അനുഭവിക്കുന്നത്. അത് അതിന്റെ ഫലമാണ്. അപ്പൊ അതുപോലെ നിങ്ങൾ ഇത്രയും കാലം ഇവന് പഠിപ്പിച്ചു കൊടുത്തത് ഇങ്ങനെയുള്ള ഭക്തി സേവനങ്ങളെ കുറിച്ചും വിഷ്ണുവിനെ കുറിച്ചുമാണ്. അതിപ്പോൾ എനിക്ക് വെളിവായി, എനിക്ക് മനസ്സിലായി നിങ്ങൾ ഇത്രയും കാലം ചെയ്തത് എന്താണ് എന്നാണ് ഇവിടെ ഹിരണ്യകശിപു പറയുന്നത്. ഹിരണ്യകശിപു തന്റെ പുത്രൻ പ്രഹ്ലാദന്റെ വിദ്യാഭ്യാസത്തെ കുറിച്ചുള്ള ഉത്കണ്ഠയാൽ വളരെയധികം അസംതൃപ്തനായി. പ്രഹ്ലാദൻ ഭക്തിത സേവനത്തെ കുറിച്ച് ഉപദേശിച്ചു തുടങ്ങിയപ്പോഴേ ഹിരണ്യകശിപു തന്റെ ഗുരുക്കന്മാരെ മിത്രങ്ങളുടെ വേഷം അണിഞ്ഞ് ശത്രുക്കളായി കണ്ടു. ഈ ശ്ലോകത്തിലെ രോഗങ്ങളെ പരാമർശിക്കുന്ന രോഗബാധകിനാം ഇവ എന്നീ വാക്കുകൾ ഭൗതിക ജീവിതത്തിലെ ഏറ്റവും പാപകരമായ ദുരിതപൂർണവുമായ അവസ്ഥയെ ധരിപ്പിക്കുന്നു. ജന്മമൃത്യു ജരാവ്യാധി. ശരീരത്തിന് രോഗം ബാധിക്കുന്നത് ഒരു വ്യക്തിയുടെ പാപജീവിതത്തിന്റെ ലക്ഷണമാണ്. സ്മൃതിശാസ്ത്രങ്ങൾ പറയുന്നു, ബ്രഹ്മഹ ക്ഷയാരോഗി സ്യാത് സുരാപ ശവാന്തകഃ സ്വർണഹാരി തു കുനഗി ദുശർമ്മ ഗുരു തൽപകഃ. ബ്രാഹ്മണരുടെ ഘാതകർക്ക് പിന്നീട് ക്ഷയരോഗം ബാധിക്കും. മദ്യപാനികൾക്ക് ദന്തങ്ങളില്ലാതാകും. സ്വർണം മോഷ്ടിക്കുന്നവർക്ക് കുഴിനകമുണ്ടാകും. മേലധികാരിയുടെ പത്നിയുമായി അവിഹിത ബന്ധം പുലർത്തുന്നവർക്ക് കുഷ്ഠവും അതുപോലുള്ള ചർമ്മരോഗങ്ങളും ബാധിക്കും. ഓരോരോ പാപകർമ്മങ്ങൾ ചെയ്യുന്നതിന് അതിന്റെ ഭവിഷ്യത്തുകൾ അനുഭവിക്കണം എന്ന് പറയുന്നു. അതിന്റെ ഫലം പിന്നീട് ലഭിക്കും അല്ലെ? പുണ്യകർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിൽ അതിന്റെ ഫലം ലഭിക്കും, നല്ല ഫലങ്ങൾ ലഭിക്കും. പാപകർമ്മങ്ങൾ ചെയ്തതിന്റെ ഫലമായിട്ട് ഇങ്ങനെയുള്ള പലതരത്തിലുള്ള വിഷമങ്ങളും നേരിടേണ്ടതായിട്ട് വരും എന്ന് പറയും. അതുപോലെ തന്നെ അതിന്റെ റിസൾട്ട് പിന്നീട് വരും അല്ലെ? അപ്പൊ ഇപ്പോഴേ സാധാരണ സ്കൂളിലൊക്കെ എങ്ങനെയാണ്, ഒരു കുട്ടി
വീട്ടിലൊക്കെ പറയും ഞാൻ നല്ലോണം പഠിക്കുന്നുണ്ട് എന്നൊക്കെ പറയും അല്ലെ. സ്കൂളിൽ പോയാൽ അവിടെ കളിക്കും, പഠനത്തിനും ശ്രദ്ധിക്കില്ല. അവസാനം റിസൾട്ട് വരുമ്പം അറിയും എന്താണ് അവന്റെ നിലവാരം. അതുപോലെ ഇവിടെ ഹിരണ്യകശിപു പറയുന്നു, നിങ്ങൾ എന്നെ ഇത്രയും കാലം ചീറ്റ് ചെയ്യുകയായിരുന്നു. നിങ്ങൾ ഇത്ര കാലം ഇവന് ഭക്തി സേവനം പഠിപ്പിച്ചു കൊടുത്തു, വിഷ്ണുവിനെ കുറിച്ചൊക്കെയാണ് പഠിപ്പിച്ചു കൊടുത്തത്. ഇപ്പോഴെനിക്ക് മനസ്സിലായി നിങ്ങൾ യഥാർത്ഥത്തില് എന്റെ ശത്രുക്കളാണ്. നിങ്ങൾ ആ ഗുരുക്കന്മാരുടെ വേഷം അണിഞ്ഞിരിക്കുന്നു, എന്നാൽ നിങ്ങൾ ശത്രുക്കളാണ്. ആ ഗുരുപുത്രൻ ശണ്ഡൻ പറയുന്നു, അല്ലയോ രാജാവേ, ദേവേന്ദ്രന്റെ ശത്രുവേ, അങ്ങയുടെ പുത്രൻ പ്രഹ്ലാദൻ പറഞ്ഞതൊന്നും ഞാനോ മറ്റാരെങ്കിലുമോ അവനെ പഠിപ്പിച്ചതല്ല. നൈസർഗികമായ ഭക്തി അവനിൽ വികസിച്ചതാണ്. അതിനാൽ അങ്ങയുടെ കോപം ഉപേക്ഷിക്കുകയും അനാവശ്യമായി ഞങ്ങളെ കുറ്റപ്പെടുത്താതിരിക്കുകയും ചെയ്യുക. ഒരു ബ്രാഹ്മണനെ ഈ രീതിയിൽ അപമാനിക്കുന്നത് നന്നല്ല. അവരുടെ കാര്യം, അവരുടെ ഭാഗം ക്ലിയർ ആക്കി അല്ലെ. ഞങ്ങൾ ഇതൊന്നും പഠിപ്പിച്ചു കൊടുത്തിട്ടില്ല, ഇവൻ മറ്റാരിൽ നിന്നോ പഠിച്ചതാണ്, അവനിലെ നൈസർഗികമായിട്ടുള്ള ഭക്തി വികസിച്ചതാണ് അല്ലെ. ഭഗവാൻ തന്നെയാണ് ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് ബുദ്ധിയോഗം നൽകുന്നത് അല്ലെ. അപ്പോ ഇതിന് ഞങ്ങളെ പറഞ്ഞിട്ട് കാര്യമല്ല, ഞങ്ങള് ഇതില് കുറ്റക്കാരല്ല. അങ്ങനെ ബ്രാഹ്മണരെ വെറുതെ അപമാനിക്കുന്നത് നന്നല്ല എന്ന് പറഞ്ഞു. നാരദമുനി പറയുന്നു, ശ്രീനാരദമുനി തുടർന്നു, ഗുരുവിൽ നിന്നും ഈ മറുപടി ലഭിച്ചപ്പോൾ ഹിരണ്യകശിപു വീണ്ടും പുത്രൻ പ്രഹ്ലാദനെ സംബോധന ചെയ്തു. ഹിരണ്യകശിപു പറഞ്ഞു, അശുഭ, കുടുംബത്തിലെ ഏറ്റവും അധപ്പതിച്ചവനെ, നിനക്ക് ഈ വിദ്യ നിന്റെ ഗുരുക്കന്മാരിൽ നിന്ന് ലഭിച്ചതല്ലെങ്കിൽ വേറെ എവിടെ നിന്നാണ് കിട്ടിയത്? അതാണ്, നീ അശുഭമാണ്. നേരത്തെ സന്തോഷത്തോടെ പിടിച്ച് മടിയിലിരുത്തിയിട്ട് തലയിലൊക്കെ തലോടുകയൊക്കെ ഉണ്ടായി അല്ലെ, വാത്സല്യത്തോടെ. എന്നാൽ ഇപ്പോഴേ ആ മുഖത്തു നിന്നും വന്നിട്ടുള്ള ശ്രേഷ്ഠമായിട്ടുള്ള കാര്യത്തെ കുറിച്ച് കേട്ടപ്പോൾ, ഇതാണ് വിഷ്ണുവിന്റെ ആരാധന, ഭക്തിയുത സേവനത്തെ കുറിച്ചിട്ട് അല്ലെ, നവവിധ ഭക്തിയെ കുറിച്ചിട്ടാണ് പറഞ്ഞത്. ഇത് കേട്ട ഉടനെ തന്നെ ശത്രുതയുണ്ടായി അല്ലെ. ഇപ്പോഴ് നീ അശുഭമാണ്, ഞങ്ങൾക്കൊരു ദുശകനമാണ് എന്ന രീതിയിലാണ് പറഞ്ഞത്. അസുര കുടുംബത്തിലെ ഏറ്റവും അധപ്പതിച്ച നിനക്ക് ഈ വിദ്യ ഗുരുക്കന്മാരെ എവിടെ നിന്നാണ് ലഭിച്ചത്? അവർ പറഞ്ഞു, ഭക്തിയുത സേവനം അഭദ്ര അസതി അല്ല, ഭദ്ര സതി ആണെന്ന് വിശ്വനാഥ ചക്രവർത്തിക്കാരൻ. മറ്റു വാക്കുകളിൽ ഭക്തിയുത സേവനത്തിന്റെ അറിവ് അമംഗളകരമോ ശിഷ്ട ആചാരങ്ങൾക്ക് വിരുദ്ധമോ അല്ല. ഭക്തിയുത സേവനം പഠിക്കേണ്ടത് എല്ലാവരുടെയും കടമയാണ്. അതുകൊണ്ട് പ്രഹ്ലാദന്റെ വിദ്യാഭ്യാസം സ്വാഭാവികമായും പരിപൂർണവുമാണെന്ന് പിന്തുണയ്ക്കപ്പെട്ടു. ഭക്തിയുത സേവനങ്ങളെ കുറിച്ച് പഠിക്കുന്നത് അത്രയും ശ്രേഷ്ഠമായിട്ടുള്ള കാര്യമാണ്. അല്ലാതെ ഇവിടെ ഹിരണ്യകശിപു പറയുന്ന പോലെ അമംഗളകരമായിട്ടുള്ള കാര്യമല്ല. പ്രഹ്ലാദന്റെ അച്ഛനോട് പറഞ്ഞു കൊടുക്കുന്നു, ഇത് എവിടുന്നാണ് ലഭിച്ചത് എന്നത്. പ്രഹ്ലാദൻ പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട പിതാവേ, അങ്ങേ പോലുള്ള വ്യക്തികൾക്ക് ഒരിക്കലും കൃഷ്ണനെ മനസ്സിലാവുകയില്ല എന്ന്. മതിർന്ന കൃഷ്ണേ പരത സ്വദേവ എന്ന് പറഞ്ഞു. നിങ്ങളെ പോലുള്ള അസുരന്മാർക്ക് ഒരിക്കലും ഭഗവാനെ കുറിച്ചിട്ട് മനസ്സിലാവുകയില്ല. ഒരു മഹാത്മാവിനെ സേവിക്കുന്നതിനോട് മാത്രമേ ഒരാൾക്ക് കൃഷ്ണനെ മനസ്സിലാക്കാൻ കഴിയൂ. ഭൗതികാവസ്ഥകൾ ക്രമീകരിക്കുവാൻ ശ്രമിക്കുന്നവർ ചർവിത ചർവണാനം ചെയ്യുകയാണ് ചെയ്യുന്നത്. ചർവിത ചർവണാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ചവച്ചത് തന്നെ വീണ്ടും ചവച്ചുകൊണ്ടേയിരിക്കുക എന്ന്. അതിലൊന്നും ഉണ്ടാവില്ല, അത് വെറുതെ ഇങ്ങനെ ചവച്ചുകൊണ്ടേയിരിക്കും അല്ലെ. പശുക്കളൊക്കെ കണ്ടിട്ടുണ്ടാവും. പശുക്കള് പുല്ലൊക്കെ തിന്ന് കുറെ കഴിഞ്ഞ് പിന്നെയും കുറെ ഒരു മണിക്കൂറുകൾ കഴിഞ്ഞാലും അതിങ്ങനെ ചവച്ചുകൊണ്ടേയിരിക്കും അല്ലെ. അത് നേരത്തെ ചവച്ചാൽ അതുപോലെ എന്താ പറയാ, ഈ കരിമ്പ് ജ്യൂസൊക്കെ ഉണ്ടാക്കുന്നവരൊക്കെ ഉണ്ട്. അവരൊക്കെ ചണ്ടി തന്നെ വീണ്ടും വീണ്ടും ആ മെഷീനിലിട്ട് ഇങ്ങനെ പിഴിഞ്ഞുകൊണ്ടേയിരിക്കും അല്ലെ. അതുപോലെയാണ് ഇത് പറയുന്നത്. സർവിത സർവനാനാം, ഈ ഭൗതിക ലോകത്തില് ഭൗതിക ആസ്വാദനത്തില് എത്രയോ കാലങ്ങളായി മുഴുകിക്കൊണ്ടേയിരിക്കുന്നു. ഇപ്പോഴും അത് തന്നെയാണ് തുടർന്നുകൊണ്ടേയിരിക്കുന്നത് എന്നാണ് പറയാ. അങ്ങനെയുള്ളവർക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ കഴിയില്ല എന്ന് പ്രഹ്ലാദൻ മറുപടി പറഞ്ഞു. അനിയന്ത്രിതങ്ങളായ ഇന്ദ്രിയങ്ങളായ ആളുകൾ ഭൗതിക ജീവിതത്തിൽ അത്യാസക്തരായി നരകീയ അവസ്ഥകളിലേക്ക് പുരോഗമിക്കുകയും ചവച്ചത് തന്നെ വീണ്ടും ചവക്കുകയും ചെയ്യുന്നു. കൃഷ്ണനോടുള്ള അവരുടെ ചായ്വ് സ്വന്തം പരിശ്രമത്താലോ അന്യരുടെ ഉപദേശങ്ങളാലോ അല്ലെങ്കിൽ രണ്ടു മൂലമോ ഉണർത്തപ്പെടുന്നില്ല എന്നത്. അതാണ് അവർ പൂർണ്ണമായിട്ടും ശ്രദ്ധ എന്തിലാണ്? ഇന്ദ്രിയാസ്വാദനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു, ഭൗതിക കാര്യങ്ങളിൽ പൂർണ്ണമായിട്ടും മുഴുകിയിരിക്കുന്നു. അതുകൊണ്ട് അവർക്ക് ഇങ്ങനെയുള്ള ഉപദേശങ്ങളൊന്നും സ്വീകരിക്കുവാനോ ഭക്തി സേവനങ്ങൾ ചെയ്യാനോ ഒന്നും തന്നെ താല്പര്യമില്ല അല്ലെ. അങ്ങനെയുള്ളവർക്ക് ഭഗവാന്റെ കാരുണ്യവും ലഭിക്കില്ല എന്ന്. ഭൗതികാവസ്ഥകൾ ക്രമപ്പെടുത്തുവാൻ ജനങ്ങൾ ജന്മങ്ങൾ തോറും തലമുറകൾ തോറും പരിശ്രമിച്ച് പരാജയപ്പെടുന്നതിനാൽ ഭൗതികാവസ്ഥകൾ ചിട്ടപ്പെടുത്തുവാൻ ആരാലും കഴിയില്ല. ഒരു മഹാത്മാവിനാൽ ശരിയായി പരിശീലിക്കപ്പെടാത്ത പക്ഷം കൃഷ്ണനെയും അദ്ദേഹത്തിന്റെ ഭക്തി സേവനവും ഗ്രഹിക്കുവാൻ സാധ്യതയില്ല എന്നാണ്.
ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളെ പ്രാർത്ഥിക്കാം. ഗ്രന്ഥരാജ ശ്രീമദ് ഭാഗവതം ജയ ശ്രീ പ്രഭുപാദ് ജയ ഗ്രന്ഥരാജ പഞ്ചകൽപതരൂപശ കൃപാസു ഉപയോഗ പതിദാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ ആനന്ദപുരി വൈഷ്ണവന്ദിക്കിലെ പ്രഭുപാദ് ജയ ഗ്രന്ഥരാജ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കയ്യെത്താൻ ഒന്നുമില്ല. എങ്ങനെയാവും ചുരുക്കാവുന്നതാണ്. ഹരേ കൃഷ്ണ പ്രഭുജി, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.